ഗരീയാൻ നതത്സമോസ്തഭ്യധികൃതോന്യോ ലോകത്രയോപ്യപ്രതിമ പ്രഭാവ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചരാചരങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന ഈ പ്രപഞ്ച സർഗത്തിന്റെ പിതാവാണ് അങ്ങ്. ആ പ്രപഞ്ചത്തിന്റെ ആരാധ്യ പ്രമുഖനായ പരമോന്നത ആധ്യാത്മിക ഗുരുവും അങ്ങു തന്നെ. അങ്ങയോട് സമനാവാൻ കഴിവുണ്ടായിട്ടോ മറ്റാരുണ്ട്? ഹേ അതുല്യ പ്രഭാവശാലിൻ, പിന്നെയല്ലേ 3 ലോകങ്ങളിലും അങ്ങയേക്കാൾ ശ്രേഷ്ഠനായിട്ട് ഒരാൾ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തസ്മാത് പ്രണമ്യ പ്രണിധായ പ്രസാദയേ ത്വാമഹമീശമിദ്യം പിതേവ പുത്രസ്യ സഖേവ സഖ്യു പ്രിയായാർഹസി ദേവ സോഢും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സകല ജീവജാലങ്ങൾക്കും ആരാധ്യനായ ഭഗവാനെ, അങ്ങയെ ഞാൻ സാഷ്ടാംഗം പ്രണമിക്കുന്നു. പ്രസാദിക്കണമേ. മകന്റെ ധിക്കാരത്തെ അച്ഛൻ എന്ന പോലെ, സുഹൃത്ത് തന്റെ സുഹൃത്തിന്റെ അവിവേകത്തെ എന്ന പോലെ, ഭർത്താവ് ഭാര്യയുടെ പെരുമാറ്റത്തെ എന്ന പോലെ ഞാൻ അങ്ങയോട് ചെയ്തിരിക്കാവുന്ന പിഴകൾ അങ്ങ് ക്ഷമിക്കണമേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അദൃഷ്ടപൂർവം ഹൃഷിതോസ്മി ദൃഷ്ട്വാ ഭയേന ച പ്രവ്യദിതം മനോ മേ തദേവ മേ ദർശയ ദേവരൂപം പ്രസീദ ദേവേശ ജഗന്നിവാസ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മുമ്പ് കാണാത്ത ഈ വിശ്വരൂപം കണ്ടിട്ട് ഞാൻ സന്തുഷ്ടനായിരിക്കുന്നു. അതേ സമയത്ത് തന്നെ എന്റെ മനസ്സ് ഭയാകുലവുമാണ്. അതുകൊണ്ട് വീണ്ടും മുൻപുണ്ടായിരുന്ന ആകൃതി തന്നെ സ്വീകരിക്കുവാൻ കനിവുണ്ടാകണമേ. പ്രപഞ്ചത്തിന് ആശ്രയമായ ദേവദേവ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കിരീടിനം ഗദിനം ചക്രഹസ്തം ഇച്ഛാമി ത്വാം ദ്രഷ്ടുമഹം തദൈവ തേനൈവ രൂപേണ ചതുർഭുജേന സഹസ്രബാഹോ ഭവ വിശ്വമൂർത്തേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹേ സഹസ്രബാഹുവായ വിശ്വരൂപ, 4 കൈകളും ശിരസിൽ കിരീടവും കൈകളിൽ ശംഖുചക്ര ഗദാ പത്മങ്ങളുമുള്ള അങ്ങയുടെ ആ രൂപം കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഭഗവൻ അത് കാണിച്ചു തരേണമേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാനുവാച മയാ പ്രസന്നേന തവാർജുനേദം രൂപം പരം ദർശിതമാത്മയോഗാത് തേജോമയ വിശ്വമനന്തമാദ്യേ യന്മേ ത്വതന്വേന അദൃഷ്ടപൂർവം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ അർജുന, നിങ്ങൾ സന്തുഷ്ടനായ ഞാൻ അന്തരംഗ ശക്തിയാൽ ഭൗതിക പ്രപഞ്ചത്തിൽ അന്തർഹിതമായ എന്റെ ഈ വിശ്വരൂപം കാട്ടിത്തന്നു. ആദിമവും അവസാനമില്ലാത്തതും തേജോമയവുമായ നീയൊഴികെ ആരും മുമ്പ് ഇത് കണ്ടിട്ടില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ന വേദയജ്ഞാദ്യയനൈർനദാനൈ ന ചക്രിയാഭിർന തപോഭിരുഗ്രൈഃ ഏവം രൂപശ്ശക്യ അഹം ത്രിലോകേ ദ്രഷ്ടും ത്വദന്യേന കുരു പ്രവീര. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹേ കുരുശ്രേഷ്ഠ, എന്റെ ഈ വിശ്വരൂപം നീയല്ലാതെ മറ്റാരും ഇതുവരെ കണ്ടിട്ടില്ല. വേദാധ്യയനം, യജ്ഞാനുഷ്ഠാനം, ദാനം, തപസ് എന്നിവ കൊണ്ടോ പുണ്യകർമ്മങ്ങൾ കൊണ്ടോ ഭൗതിക ലോകത്തിൽ ആർക്കും എന്റെ ഈ രൂപം ദർശിക്കാനാവില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതേ പിതാ മാ ച വിമൂഢഭാവ ദൃഷ്ട്വാ രൂപം ഘോരമിദൃം മമേദം വ്യപേതഭിപ്രീതമനാഃ പുനസ്ത്വം തദേവ മേ രൂപമിദം പ്രപശ്യാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്റെ ഈ ബീഭത്സരൂപം കണ്ടിട്ട് നീ അസ്വസ്ഥനാകുകയും സംഭ്രാന്തനാവുകയും ചെയ്തു. ഇതോടെ തീരട്ടെ. എന്റെ ഭക്തനായ നീ ഇനി സ്വസ്ഥത കൈവരിക്കൂ. ശാന്തമനസ്കനായി നിനക്കിപ്പോൾ നീ ആഗ്രഹിക്കുന്ന രൂപം കാണാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സഞ്ജയ ഉവാച അർജുന വാസുദേവസ്തദോക്ത്വാ സ്വകം രൂപം ദർശയാമാസ ഭൂയഃ ആശ്വാസയാമാസ ച ഭീതമേ ഭൂത്വാ പുനഃ സൗമ്യ ബഭൂർമഹാത്മാ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. സഞ്ജയൻ ധൃതരാഷ്ട്രരോട് പറഞ്ഞു, ഇങ്ങനെ അർജുനനോട് പറഞ്ഞിട്ട് പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണൻ തന്റെ യഥാർത്ഥമായ ചതുർഭുജ രൂപം കാണിച്ചു. പിന്നീട് ഭീതനായിരുന്ന അർജുനന് ധൈര്യം വരുത്തുവാനായി 2 കൈകളോടുകൂടിയ തന്റെ സാധാരണ രൂപം കൈക്കൊള്ളുകയും ചെയ്തു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അർജുന ഉവാച ദൃഷ്ട്വേദം മാംസം രൂപം തവ സൗമ്യം ജനാർദ്ദന ഇദാനിമസ്മി സൗവൃത്തഃ
സചേത പ്രകൃതിം ഗതഃ. ഹരേ കൃഷ്ണ. കൃഷ്ണനെ ഇങ്ങനെ സ്വന്തം രൂപത്തിൽ കണ്ടപ്പോൾ അർജുനൻ പറഞ്ഞു, ജനാർദ്ദന, അങ്ങയുടെ അത്യന്ത സുന്ദരമായ മാനുഷിക ആകാരം കണ്ടിട്ട് ഇപ്പോൾ ഞാൻ മുൻമട്ടിലായി, എന്റെ മനസ്സ് ശാന്തമായി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാൻ സുദർദർശമിതം രൂപം ദൃഷ്ടവാനസി യന്മമ ദേവ അപ്യസ്യ രൂപസ്യ നിത്യം ദർശനകാംക്ഷിണഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭഗവാൻ പറഞ്ഞു, പ്രിയ അർജുന, നീ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ ഈ രൂപം കാണുവാൻ ഏറെ പ്രയാസമുള്ളതാണ്. ദേവന്മാർ പോലും ഈ പ്രിയതരമായ രൂപത്തെ കാണുവാൻ അവസരം പാർത്തു കഴിയുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നാഹൗ വേദ ന തപസാ ന ദാനേന ന ചേജ്ജയാ ശക്യയേവ വിദോ ദ്രഷ്ടും ദൃഷ്ടവാനസി മായതാ. ഹരേ കൃഷ്ണ. അതീന്ദ്രിയ ദൃഷ്ടിയാൽ നീ കാണുന്ന ഈ രൂപം വേദാധ്യയനം കൊണ്ടോ തപശ്ചര്യ കൊണ്ടോ ദാനയജ്ഞാദികളോ ആലോ കൈവരാവുന്നതല്ല. അവയൊന്നും കൊണ്ടല്ല എന്റെ ഈ യഥാർത്ഥ രൂപം ഒരാൾക്ക് പ്രത്യക്ഷമാവുന്നത്. ഹരേ കൃഷ്ണ. കൃഷ്ണ. ഭക്ത്യാ ത്വനന്യയാ ശക്യാ അഹമേവം വിദോർജുന ജ്ഞാതും ദൃഷ്ടൈ ച തത്വേന പ്രവേഷ്ടീം ച പരന്തപ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രിയപ്പെട്ട അർജുന, എന്നാൽ ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ എന്നെ ഇപ്പോൾ കാണുന്ന മട്ടിൽ നേരിട്ട് കാണാനും അറിയാനും സാധിക്കുകയുള്ളൂ. ഈ മാർഗത്തിൽ കൂടി മാത്രമേ എന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാൻ കഴിയൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മത്കർമ്മ പരമോ മദ്ഭക്ത സംഗവർജിതഃ നിർവൈര സർവഭൂതേഷു മാമേതി പാണ്ഡവ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രിയ അർജുന, എന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാമ്യകർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും എന്നെ ജീവിതത്തിന്റെ പരമലക്ഷ്യമായി കരുതുകയും സർവഭൂതങ്ങളോടും സുഹൃദ് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തർ നിശ്ചയമായും എന്നെ തന്നെ പ്രാപിക്കും. ഹരേ കൃഷ്ണ. കൃഷ്ണ. ഓം തത്സദിതി ശ്രീമദ് ഭഗവത്ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ വിശ്വരൂപദർശന യോഗോ നാമൈകാദശോऽധ്യായഃ. ഓം ഹരേ ശ്രീകൃഷ്ണ. കൃഷ്ണ. ഹരേ കൃഷ്ണ, കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഇത് വലിയ അധ്യായമാണ് അല്ലേ? ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ഹരേ മാതാജി. കൃഷ്ണ മാതാജി. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ധന്യ മാതാജി. ലൈവ് ഹരേ പോണം. ലൈവ് പോകുന്നുണ്ട് മാതാജി. ഉണ്ട്. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. പ്രണാമം മാതാജി. എല്ലാവർക്കും പ്രണാമം. കാണുന്നുണ്ടല്ലോ അല്ലെ? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഉണ്ട് മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരന്മിലീനം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യമനോവിത്തം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സോപദാന്തികം വന്ദേകം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരു വൈഷ്ണവം ച ശ്രീരൂപം സാഗരജാതം സഹനരികുനാഥാനിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിതം ച വിശാഖാനിതം ച. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗൽപദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. സപ്തകാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യൈവ ച പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമഃ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ വേദാന്ത ഇതി നാമിനേ നമഃ. ആചാര്യപദായ നമഃ. നമസ്തേ സരസ്വതീ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷാശ്വിനി ഹരിഭാഷാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശിവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ.
ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ക്ലാസ് ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് ഇരിക്കുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഇന്നത്തെ അധ്യായം എന്ന് പറയുന്നത് 11ാമത്തെ അധ്യായമാണ് വിശ്വരൂപം. ഭഗവാന്റെ വിശ്വരൂപത്തെ പറ്റിയാണ് ഇന്ന് ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നത്. അർജുനൻ ചോദിക്കുന്നു ആ രൂപം കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ ആ രൂപത്തിനെ പറ്റി അത് എങ്ങനെയാണ് എന്നുള്ളതാണ് നമുക്ക് ഈ അധ്യായത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. എന്താണ് സർവ സൃഷ്ടികളുടെ കാരണാണ് ആരാണ് ഭഗവാനാണ് എന്നുള്ളത് തുറന്ന് കാണിക്കുകയാണ് നമുക്ക് ഈ അധ്യായത്തിൽ കൂടെ. പിന്നെന്താണ് ബ്രഹ്മ സംഹിതയിൽ പറയുന്നത് ഈശ്വര പരമാകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതിർ ഗോവിന്ദ സർവകാരണൻ അല്ലെ. അപ്പൊ എല്ലാത്തിന്റെയും കാരണനായ ആ ഭഗവാന്റെ വിശ്വരൂപത്തെ പറ്റിയാണ് ഇന്ന് നമ്മള് ഈ അധ്യായത്തിൽ കൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. അതിൽ ഒന്നാമത്തെ ശ്ലോകം ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച മദനുഗ്രഹായ പരമം ഗുഹ്യം അത്യാത്മസംചിതം യത്യോക്തം വജസ്ഥേന മോഹോയം വിഘതോ മമ. അർജുനൻ പറഞ്ഞു, പരമഗുഹ്യങ്ങളായ ആധ്യാത്മിക വിഷയങ്ങളെ കുറിച്ച് അങ്ങ് എനിക്ക് ദയാപൂർവം നൽകിയ ഉപദേശങ്ങൾ കേട്ടതിനാൽ എന്റെ വ്യോമോഹങ്ങൾ ഇപ്പോൾ തീർന്നിരിക്കുന്നു. ഇവിടെ എന്താണ് അർജുനൻ പറയുന്നത്? പരമഗുഹ്യങ്ങളായ ആ ആധ്യാത്മിക വിഷയങ്ങളെ, ആ പരമരഹസ്യമായ ആധ്യാത്മിക വിഷയങ്ങളെ കുറിച്ച് ഭഗവാൻ അർജുനനെ പറഞ്ഞു കൊടുത്തത് അത് ദയാപൂർവം നൽകി. അതാണ് ദയാപൂർവമാണ് ഉപദേശം കൊടുത്തത് എന്ന് പറയുന്നത്. ആ ഉപദേശങ്ങളൊക്കെ കേട്ടപ്പോ എന്താണ് ഉണ്ടായത്? അദ്ദേഹത്തിന്റെ വ്യോമോഹങ്ങളൊക്കെ തീർന്നിരിക്കുന്നു. അദ്ദേഹത്തിന് കുറെ വ്യോമോഹങ്ങൾ ഉണ്ടായിരുന്നു അല്ലെ. നമ്മൾ ഫസ്റ്റിലെ അധ്യായത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. എന്തൊക്കെയായിരുന്നു എന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? വ്യോമോഹങ്ങൾ എന്തായിരുന്നു എന്ന്? അവിടെ നിന്നാണല്ലോ ഉപദേശം തുടങ്ങിയത് ഭഗവാന്റെ. ആർക്കാ പറയാൻ പറ്റുക? ഒരു 5 കാര്യങ്ങൾ നമ്മൾ ആദ്യത്തെ അധ്യായത്തിൽ പറഞ്ഞിരുന്നു. അത് ഓർമ്മയുണ്ടോ? അതെ അതെ അത് തന്നെ. കുടുംബ പാരമ്പര്യം, എന്താണ് ചെയ്യേണ്ടത് അറിയാവുന്ന, തീരുമാനമെടുക്കാൻ പറ്റാത്ത അവസ്ഥ. അതെ, ആ 5 കാര്യങ്ങള് ഇപ്പോ ഭഗവാൻ കഴിഞ്ഞ അധ്യായം വരെ വിഭൂതി ഒക്കെ പറഞ്ഞു കൊടുത്തത് അല്ലെ. അതോട് കൂടിയിട്ട് വ്യോമോഹങ്ങളൊക്കെ തീർന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. ഇനി എന്താണ് പറയണം നോക്കാം. ഏവം ഏതത് യഥാത്വം ആത്മാനം പരമേശ്വര ദൃഷ്ടുമിച്ഛാമിതി രൂപം ഐശ്വര്യം പുരുഷോത്തമ. ഹേ പരമപുരുഷോത്തമ, ഹേ പരമ്പൊരുളെ, അങ്ങ് തന്നെ സ്വയം വിവരിച്ചതുപോലെയുള്ള അവിടത്തെ യഥാർത്ഥമായ സ്ഥിതിയിൽ ഞാൻ അങ്ങയെ എന്റെ മുന്നിൽ കാണുന്നുവെങ്കിലും ഈ വിശ്വാവിഷ്കാരത്തിലെങ്ങും അങ്ങ് ഉൾച്ചേർന്ന് നിൽക്കുന്നത് എങ്ങനെയെന്ന് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അങ്ങയുടെ ആ രൂപം എനിക്ക് കാണണം. ഇപ്പൊ എന്താണ് പറയണത്? പരമ്പൊരുളെ, അതുപോലെ എന്താണ് പരമ പുരുഷോത്തമ എന്നൊക്കെയാണ് അർജുനൻ ഭഗവാനെ വിളിക്കുന്നത് അല്ലെ. അങ്ങ് തന്നെ സ്വയം വിവരിച്ചതുപോലെയുള്ള ആ ഭഗവാൻ അവിടുത്തെ യഥാർത്ഥമായ സ്ഥിതി ഞാൻ അങ്ങയെ എന്റെ മുന്നിൽ കാണുന്നുവെങ്കിലും എന്താണ് പറയുന്നത്? പിന്നെ ഈ വിശ്വാവിഷ്കാരത്തില് എങ്ങനെയാണ് ഭഗവാൻ ഉൾച്ചേർന്ന് നിൽക്കുന്നത് എന്നത് കാണാൻ ആഗ്രഹമുണ്ട്. അങ്ങയുടെ ആ രൂപം എനിക്ക് കാണണം എന്നാണ് ഇപ്പൊ നമ്മുടെ അർജുനൻ ചോദിക്കുന്നത്. അപ്പൊ ഇപ്പൊ കാണുന്ന രൂപമല്ല, ആ വിശ്വാവിഷ്കാരത്തിൽ വിശ്വത്തിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ആ വിഭൂതിയോട് കൂടിയിട്ട് നിൽക്കുന്നുണ്ടല്ലോ, അത് ആ രൂപമാണ് ചോദിക്കുന്നത്. അതൊന്ന് കാണിച്ചു തരാനാണ് പറയുന്നത്. നേരത്തെ അതൊക്കെ പറഞ്ഞു കൊടുക്കുകയായിരുന്നു അല്ലെ. ഞാൻ ഇന്നതാളാണ്, ഞാൻ ഇന്നതാണ്, ഞാൻ ഇന്നതാണ് എന്നിങ്ങനെ ഓരോ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുകയായിരുന്നു. ഇപ്പൊ ചോദിക്കുന്നത് എന്താണ്? എനിക്ക് ആ രൂപം ഒന്ന് കാണണം എന്നാണ് അർജുനൻ പറയുന്നത്. എന്താണ് പറയുന്നത്? ശ്രീ ഭഗവാനുവാച, ഭഗവാൻ പറയുന്നു, പശ്യമേ പാർത്ഥരൂപാണി സദശോധ സഹസ്രസഹ നാനാവിധാനി ദിവ്യാനി നാനാവർണ കൃതാനി ച. ഇതിൽ എന്താണ് പറയുന്നത്? പരമ ദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, പല വർണ്ണങ്ങളിലും പല ആകൃതികളിലുമുള്ള എന്റെ 1000 ദിവ്യ രൂപങ്ങൾ നീ കണ്ടുകൊള്ളൂ. എന്നിട്ട് എന്താണ് പറയുന്നത്? പല ആകൃതിയിലും അതേപോലെ പല വർണ്ണങ്ങളിലുമുള്ള
ആയിരം രൂപങ്ങള് അത് കണ്ടുകൊള്ളാൻ പറയാണ് ഭഗവാൻ ആരോട്? അർജുനോട്. അർജുനൻ ചോദിച്ചപ്പോ അത് നീ കണ്ടുകൊള്ളൂ എന്ന് അർജുനന്റെ അടുത്ത് പറയുന്നു. ഇനി 8ാമത്തെ ശ്ലോകത്തില് നദുമാം സഖ്യസ്യ ദൃഷ്ടും അനേനൈവ സ്വചക്ഷുഷ ദിവ്യം ദദാമി തേ ചക്ഷു പശ്യമേ യോഗമൈശ്വര്യം. പക്ഷേ നിന്റെ ഈ നേത്രങ്ങൾക്ക് ഞാൻ ദൃശ്യനാവില്ല, അതുകൊണ്ട് നിനക്ക് ഞാൻ ദിവ്യ ചക്ഷുസ് നൽകുന്നു. എന്റെ വിഭൂതികളെ യഥേഷ്ടം കണ്ടുകൊള്ളുക. ഇവിടെ എന്താ പറയണത്? ഈ നേത്രങ്ങൾ കൊണ്ട് നിനക്ക് എന്നെ കാണാൻ കഴിയില്ല എന്നാണ് പറയണത്. പിന്നെന്താണ് പറയണത്? അതുകൊണ്ട് നിനക്ക് ഞാൻ ദിവ്യ ചക്ഷുസ്. ഇതിന്റെ മുന്നേ നമ്മള് ആദ്യത്തെ അധ്യായത്തില് ആർക്കാണ് ദിവ്യ ചക്ഷുസ് കിട്ടിയിട്ടുണ്ടായിരുന്നത്? ഓർമ്മയുണ്ടോ? സഞ്ജയൻ. ആരാണ് കൊടുത്തത്? വേദവ്യാസ മഹർഷി കൊടുത്തതാണ് അല്ലെ. അപ്പൊ ഇവിടെ പറയണത് എന്താണ്? ഈ കണ്ണുകൾ കൊണ്ട്. അപ്പൊ അർജുനനെ കാണാൻ പറ്റുന്നില്ല വെച്ചെങ്കിൽ പിന്നെ നമ്മളെ പോലെയുള്ളവർക്ക് എന്താ പറയേണ്ടത് അല്ലെ? അപ്പൊ ഈ കണ്ണുകൊണ്ട് നിനക്ക്, ഈ നേത്രങ്ങൾ കൊണ്ട് കാണാൻ പറ്റില്ല എന്ന് പറയുന്നതിന്റെ കാരണം എന്താണെന്ന് വെച്ചാല് നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ പൂർണ്ണങ്ങളല്ല എന്ന് നമ്മൾ ഒരു അധ്യായത്തിൽ പഠിച്ചിരുന്നു അല്ലെ. അപ്പൊ നമുക്ക് ഒരു പരിധിയുണ്ട് എന്ത് കാണാനും, നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് എന്ത് കേൾക്കാനും ഒക്കെ നമുക്കൊരു പരിധി ഉണ്ട്. ആ പരിധിയിൽ കഴിഞ്ഞാൽ നമുക്കതും കേൾക്കാനോ കാണാനോ പറ്റില്ല. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ എങ്ങനെയാണ് നമുക്ക് ഭഗവാനെ അറിയാൻ കഴിയുക എന്നുള്ളത് ഭഗവാൻ എങ്ങനെ പറഞ്ഞിരുന്നത്? ആ പ്രേമാഞ്ജന ചുരിത, അങ്ങനെ ആ പ്രേമ അഞ്ജനം എഴുതിയിട്ടുള്ള ആ കണ്ണുകൊണ്ടാണ് നമുക്ക് കാണാൻ കഴിയുക അല്ലെ. അപ്പൊ നമ്മുടെ കണ്ണുകളിൽ ആ പ്രേമാഞ്ജനം ഉണ്ടായിരിക്കണം ഭഗവാനോടുള്ളത്. അപ്പോഴും നമുക്ക് ഭഗവാനെ പറ്റി അറിയാൻ കഴിയുക എന്നുള്ളതും നമ്മൾ കേട്ടിരുന്നു. അപ്പൊ നിനക്ക് ദിവ്യ ചക്ഷുസ് നൽകാം, എന്റെ വിഭൂതികളെ യഥേഷ്ടം കണ്ടുകൊള്ളൂ എന്ന് പറയുന്നത്. ഇവിടെ എന്താണ് വെച്ചിരിക്കുന്നത്? ഒരു മൈക്രോസ്കോപ്പും ടെലിസ്കോപ്പും ഒക്കെ വെച്ചിട്ടുണ്ട്. ചെറിയ വസ്തുക്കളെ കാണാൻ വേണ്ടിയിട്ട് അല്ലെ. നമ്മുടെ കണ്ണുകൾ കൊണ്ട് സാധിക്കുന്നില്ല ചെറിയ വസ്തുക്കളെ കാണാൻ. അതുപോലെ അകലെയുള്ളതിന്റെ കാണാൻ കഴിയുകയാണെന്ന് വെച്ചാൽ അതിന്റെ ഉപകരണം വെച്ചിട്ടേ നമുക്ക് സാധിക്കുന്നുള്ളൂ. അല്ലാണ്ട് നമുക്ക് അകലെയുള്ളതിനും അതുപോലെ ഏറ്റവും ചെറുതിന് നമുക്ക് കാണാൻ സാധിക്കില്ല എന്നുള്ളത് നമ്മുടെ കണ്ണുകളിലെ കണ്ണാവുന്ന ഇന്ദ്രിയത്തിന്റെ അപൂർണതയാണ് അവിടെ പറഞ്ഞു തരുന്നത്. അതുപോലെ ഇവിടെ ഒരു കണ്ണാടിയിലേക്കാണ് നോക്കുന്നത് വെച്ചെങ്കിൽ ആ കണ്ണാടിയിൽ എന്താണ് ഒരു ആപ്പിള്, ഫുൾ ആയിട്ടുള്ള ഒരു ആപ്പിൾ ഇരിക്കുന്നുണ്ട് അല്ലെ. അപ്പൊ നമ്മൾ നോക്കുമ്പോ കണ്ണാടിയിലേക്ക് നോക്കുമ്പോ ആപ്പിള് മുഴുവനായിട്ടൊരു ആപ്പിളാണ് ഇരിക്കുന്നത്. പക്ഷെ അതിന്റെ അടുത്ത് ചെന്ന് നോക്കുമ്പോഴാണ് അതിന്റെ ഒരു ഭാഗം കടിച്ചതായിട്ട് ഇരിക്കുന്നത്. അപ്പൊ അകലെ നിന്ന് നോക്കുമ്പോ നമുക്ക് കണ്ടത് എന്താണ്? അത് ആപ്പിള്, നല്ലൊരു ആപ്പിൾ ഇരിക്കുന്നു, അതാണ് നമ്മൾ കണ്ടത്. അടുത്ത് ചെന്നപ്പോഴാണ് അതിന്റെ ഇത് മനസ്സിലായത്, അതിന് ഒരു ഭാഗം ആരോ കടിച്ചിട്ട് വെച്ചതാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു ചിത്രത്തിൽ എന്താണ്? ആ ചിത്രത്തിൽ നിന്ന് നോക്കുമ്പോ അതിങ്ങനെ ഒരു എന്താ പറയുക, ഇളകിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ അല്ലെ. അങ്ങനെ പെട്ടെന്ന് നമ്മൾ നോക്കുമ്പോ ശരിക്കും അത് ഇളകുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അത് ഇളകുന്നില്ല. നമ്മുടെ കണ്ണുകളുടെ എന്താ പറയുക, ഇന്ദ്രിയങ്ങളുടെ അപൂർണതയാണ് നമ്മളതിനെ അതൊക്കെ അങ്ങനെ കാണിക്കുന്നത്. ഉത്തമ ഭക്തൻ വിശ്വരൂപ ദർശനം ആഗ്രഹിക്കുന്നില്ല. അർജുനന് കൃഷ്ണന്റെ പ്രസ്താവനകൾ സാധൂകരിക്കണമായിരുന്നു. ഇവിടെ എന്തിനു വേണ്ടിയൊക്കെയാണ് ഈ ഒരു അർജുനൻ ചോദിക്കുന്നത് എന്നും കൂടി നമ്മൾ മനസ്സിലാക്കണം. അർജുനന് വേണ്ടിയിട്ടല്ല ഇത് ചോദിക്കുന്നത് അല്ലെ. അർജുനന് ഭഗവാന്റെ എല്ലാ കാര്യങ്ങളും മനസ്സിലായി എന്ന് അർജുനൻ തന്നെ പറയുന്നുണ്ട്. പിന്നെ ആർക്ക് വേണ്ടിയായിരിക്കും? സാധാരണ മനുഷ്യരെ എന്താണ് ഭഗവാനെ കാണുമ്പോ എന്താണ് ഒരു സാധാരണ മനുഷ്യൻ എന്ന് ജനങ്ങള് തെറ്റിദ്ധരിക്കുകയാണ് അല്ലെ. അവരുടെ അറിവില്ലായ്മ കൊണ്ട് ഭഗവാൻ ഒരു സാധാരണ മനുഷ്യനാണ് എന്നുള്ളത് അവർക്ക് അറിവില്ലായ്മ കൊണ്ട് അവർ അങ്ങനെയാണ് കരുതുന്നത്. അങ്ങനെയുള്ളവരുടെ ആ തെറ്റിദ്ധാരണ നീക്കണം. അതിനു വേണ്ടിയായിരുന്നു ആ വിശ്വരൂപം കാണിച്ചു തരാൻ പറയുന്നത്. അത് ഭഗവാനായിട്ട് കാണിക്കുമ്പോഴാണ് എല്ലാവർക്കും അത് ഒരാൾ പറയുന്നതിലും കൂടുതലാണല്ലോ കാണിച്ചു തരുമ്പോ. അപ്പൊ എല്ലാവർക്കും അത് ഇത് ഭഗവാന്റെ വിശ്വരൂപമാണ്, ഭഗവാനാണ് എല്ലായിടവും നിറഞ്ഞു നിൽക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിനു വേണ്ടിയിട്ടാണ് അർജുനൻ അങ്ങനെയുള്ള ഒരു ചോദ്യം കൊണ്ടുവന്നത്. പിന്നെ എന്താണെന്ന് വെച്ചാല് രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാല് ഇപ്പൊ ഇനി ഇങ്ങനെ ഭാവിയിൽ നമ്മൾ കുറെ കഴിയുമ്പോഴൊക്കെ ഓരോരുത്തർ പറയും ഞാനാണ് കൃഷ്ണൻ അല്ലെങ്കിൽ ഞാനാണ് ഭഗവാൻ എന്ന് പറഞ്ഞിട്ടൊക്കെ ആ ഒരു രൂപത്തിലൊക്കെ നടക്കാനും ഒക്കെ തുടങ്ങും. അപ്പൊ എന്താണ് പറയാ, അവരോട് നമുക്ക് ചോദിക്കാം അല്ലെ. നമുക്കിപ്പോ ഈ ഒരു വിശ്വരൂപം കാണിച്ചത് കൊണ്ട് അവരോട് ചോദിക്കാം, എന്നാ ഒരു കാര്യം ചെയ്യൂ, ഭഗവാനാണെച്ചെങ്കിൽ നിങ്ങൾ ആ വിശ്വരൂപം കാണിച്ചു തരൂ എന്ന് നമുക്ക് ധൈര്യമായിട്ട് ചോദിക്കാൻ പറ്റും അല്ലെ. അപ്പൊ അവർക്ക് അത് കാണിച്ചു തരാൻ പറ്റട്ടെ. അപ്പൊ നമുക്കത് ഉറപ്പിക്കാം അവര് ആ പറഞ്ഞ വ്യക്തി ഭഗവാനാണെന്ന്. പക്ഷെ ആർക്കും അത് സാധിക്കില്ല, ഭഗവാന് മാത്രമേ അത് സാധിക്കൂ എന്നുള്ളത് നമുക്കറിയാം.
അപ്പൊ നമുക്ക് അങ്ങനെയുള്ള ഒരു കാലഘട്ടം ചിലപ്പോ ഇനി കടന്നു വരും നമ്മുടെ ഈ യുഗത്തിൽ തന്നെ. അപ്പൊ അത് ആ സമയത്ത് നമുക്കത് ചോദിക്കാനുള്ള ഒരു എന്താ പറയാ, ഒരു കാരണം നമ്മുടെ കയ്യിലുണ്ട്. ഭഗവാൻ കാണിച്ചു തന്ന വിശ്വരൂപം നമുക്ക് മനസ്സിലാവണുണ്ട്. അപ്പൊ അതൊക്കെ അറിഞ്ഞത് കൊണ്ട് നമുക്ക് ആർക്കും അങ്ങനെയുള്ള ഒരു ഇത് നമ്മുടെ ഇടയിൽ വന്നിട്ട് പറയാൻ പറ്റില്ല. പറയുകയാണെന്ന് വെച്ചാൽ നമുക്ക് പറയാം, ഇല്ല എന്താ പറയാ, നിങ്ങൾ വിശ്വരൂപം കാണിച്ചു തരൂ, അല്ലെങ്കിൽ എന്താണ് നമ്മുടെ ഗോവർദ്ധനം ഉയർത്തിയില്ലേ, അതൊക്കെ ഒന്ന് ഉയർത്തു പോയിട്ട് എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും അല്ലെ. അതിനൊക്കെ വേണ്ടിയിട്ടാണ് അർജുനൻ ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിച്ചത് ഭഗവാനോട്. അല്ലാതെ അർജുനന് വേണ്ടിയിട്ട്, അർജുനനും അറിയാം, അർജുനന് ആ രൂപം കാണാൻ ആഗ്രഹവും ഇല്ല. കാരണം എന്താ, അർജുനൻ ആഗ്രഹിക്കുന്ന രൂപം എന്ന് പറയുന്നത് ആ ദ്വിഭുജ രൂപത്തിലാണ്. അതോടൊപ്പം ഭാവിയിൽ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തുകയും വേണം താൻ പരമദിവ്യോത്തമ പുരുഷനാണെന്ന്. കൃഷ്ണൻ പറഞ്ഞത് വെറും സൈദ്ധാന്തികമായോ ദാർശനികമായോ അല്ല, യഥാർത്ഥത്തിൽ അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷനാണെന്ന് വെളിപ്പെടുത്തുകയും ചെയ്തു. അപ്പൊ ഭഗവാൻ പറയുന്നത് അതെല്ലാവർക്കും ഇതാവണം, വെളിപ്പെടുത്തണം. അതിനു വേണ്ടിയിട്ടാണ് ഈ ഒരു വിശ്വരൂപം ആഗ്രഹിച്ചത്. 10ഉം 11ഉം എന്റെ ശ്ലോകം ഇല്ല. അനേക വക്രാനയന അനേകാദ്ഭുത ദർശനം അനേക ദിവ്യാഭരണം ദിവ്യാനേകാദുദായുധം ദിവ്യമാലാംബരം ധരം ദിവ്യഗന്ധാനുലേപനം സർവാശ്ചര്യമയം ദേവം അനന്തം വിശ്വതോമുഖം. എന്തൊക്കെയാണ് കണ്ടത്? ആ വിശ്വവ്യാപ്തമായ രൂപത്തിൽ എണ്ണമറ്റ മുഖങ്ങളും കണ്ണുകളും എണ്ണമറ്റ അദ്ഭുത ദൃശ്യങ്ങളും അർജുനൻ കണ്ടു. അർജുനൻ എന്തൊക്കെയാണ് കണ്ടത്? അപ്പൊ അനേകം മുഖങ്ങൾ കണ്ടു, അതേപോലെ കണ്ണുകള്, എണ്ണമറ്റ അദ്ഭുത ദൃശ്യങ്ങൾ അർജുനൻ കണ്ടു. അനേകം ദിവ്യ ആഭരണങ്ങളാൽ അലങ്കൃതമായ ആ രൂപം അനേകം ദിവ്യായുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിരുന്നു. ദിവ്യങ്ങളായ പുഷ്പമാല്യങ്ങളും വസ്ത്രങ്ങളും അണിഞ്ഞിരുന്നു. ദിവ്യങ്ങളായ ഗന്ധദ്രവ്യങ്ങൾ ശരീരത്തിൽ പൂശിയിരുന്നു. അദ്ഭുതാവഹവും തേജോമയവും അമേയവും സർവവ്യാപ്തവുമായിരുന്നു ആ രൂപം. അപ്പൊ ആ ഭഗവാൻ കാണിച്ചു കൊടുത്ത ആ രൂപമാണ് നമ്മള് ഈ ചിത്രത്തിൽ തന്നെ കാണുന്നത്. ഭഗവാനിൽ നിന്നാണ് എല്ലാം ഉള്ളത്, ഭഗവാനാണ് എല്ലാറ്റിന്റെയും ഉറവിടം എന്നുള്ളത് ഭഗവാൻ ആ വിശ്വരൂപത്തിലൂടെ കാണിച്ചു കൊടുക്കുകയാണ് അർജുനന്. എന്തൊക്കെയായിരുന്നു? എണ്ണം എന്താ പറയാ, അനേകായിരം, എണ്ണാൻ പറ്റാത്ത വിധത്തിലുള്ള മുഖങ്ങളും കണ്ണുകളും, അതുപോലെ ആ രൂപത്തിലെ ദിവ്യ ആഭരണങ്ങള്, അലങ്കൃതമായ രൂപ, അനേകം ദിവ്യായുധങ്ങള്, ഓരോ കൈകളിലും പല വിധത്തിലുള്ള ആയുധങ്ങള്, ദിവ്യമായിട്ടുള്ള ആയുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിരുന്നു. അതുപോലെ ദിവ്യമായ പുഷ്പമാല്യങ്ങള്, വസ്ത്രങ്ങളും അണിഞ്ഞിരുന്നു. ദിവ്യങ്ങളായ വസ്ത്രങ്ങള്, ദിവ്യമായ ഗന്ധദ്രവ്യങ്ങള് ശരീരത്തിലൊക്കെ പൂശിയുണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരു രൂപമായിരുന്നു ഭഗവാൻ കാണിച്ചു കൊടുത്തത്. 12ാമത്തെ ശ്ലോകം. ദിവ്യ സൂര്യ സഹസ്രസ്യ ഭവേദ് യുഗപദുദ്ധിത യദി സദൃശി സസ്യാത് ഭാസസ്തസ്യ മഹാത്മനാം. 1000 സൂര്യന്മാർ ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ ഉളവാകുന്ന പ്രകാശത്തോട് തുല്യമായിരുന്നു ആ വിശ്വാത്മകമായ ഭഗവത് രൂപത്തിന്റെ പ്രഭാപൂരം. പിന്നെന്താണ് പറഞ്ഞത് ഭഗവാന്റെ ആ വിശ്വരൂപം കണ്ടിട്ട്? 1000 സൂര്യന്മാര് ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ എന്താ ഉണ്ടാവുക? ആ പ്രകാശം, നമുക്ക് ഒരു സൂര്യൻ ഉദിക്കുമ്പോൾ തന്നെ ചൂടൊന്നും നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല അല്ലെ. അപ്പൊ പിന്നെ 1000 സൂര്യന്മാര് ഒരുമിച്ച് ഉദിച്ച എന്തായിരിക്കും പ്രകാശവും ആ ചൂടും എല്ലാം നമുക്ക് ഓർക്കാൻ തന്നെ പറ്റുന്നില്ല അല്ലെ. അങ്ങനെയുള്ള അതിനോട് തുല്യമായിരുന്നു എന്നാണ് ആ വിശ്വാത്മകമായ ഭഗവത് രൂപത്തിന്റെ പ്രഭാപൂരം എന്ന്. ആരാണ് ഇത് പറയുന്നത്? ഇത് ഈ ഒരു ശ്ലോകത്തിൽ പറയുന്നത് സഞ്ജയനാണ്, ധൃതരാഷ്ട്രർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അർജുനൻ കണ്ട ആ രൂപങ്ങളും അതെല്ലാം പറയുന്നത് മുഴുവനും സഞ്ജയനാണ് ധൃതരാഷ്ട്രോട് പറഞ്ഞു കൊടുക്കുന്നത്. എങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞപ്പോഴാണ് ആ ഭഗവാനെ ഇങ്ങനെയാണ് ഉപമിച്ചത്. 1000 സൂര്യന്മാർ ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ ഉളവാകുന്ന പ്രകാശത്തോട് തുല്യമായിരുന്നു ആ വിശ്വാത്മകമായ ആ രൂപം എന്ന് സഞ്ജയൻ പറയാണ്, ധൃതരാഷ്ട്രർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ ആ വിശ്വരൂപത്തെ സഞ്ജയൻ ഇങ്ങനെയാണ് പറഞ്ഞത്. 15ാമത്തെ ശ്ലോകം. അർജുന ഉവാച പശ്യാമി ദേവാസ്തവ ദേവദേഹേ സർവാൻ സദാ ഭൂതവിശേഷ സംഗാൻ ബ്രഹ്മാണമീശം കമലാസനസ്ഥം
ഋഷീം ച സർവാനുരാഗം ച ദിവ്യാൻ. ഇവിടെ എന്താണ് പറയുന്നത്? കൃഷ്ണ, അർജുനൻ പറയുന്നു, കൃഷ്ണ, അവിടുത്തെ ശരീരത്തിൽ സകല ദേവന്മാരെയും മറ്റു സകല ജീവജാലങ്ങളെയും ഞാൻ കാണുന്നു. മാത്രമല്ല താമരപ്പൂവിൽ ഇരുന്നരുളുന്ന ബ്രഹ്മദേവൻ, അതുപോലെ ശിവൻ, ഋഷികള്, ദിവ്യ സർപ്പഗണങ്ങള് എന്നിവരെയും ഞാൻ കാണുന്നു. ഇപ്പൊ നമുക്ക് മനസ്സിലായില്ലേ, എല്ലാം ദേവദേവന്മാരും ഒക്കെ വരുന്നത്, ദേവി ദേവന്മാരും ഒക്കെ വരുന്നത് ഭഗവാനിൽ നിന്നാണ് എന്ന് മനസ്സിലാക്കാം അല്ലെ. ബ്രഹ്മദേവനെ കാണുന്നുണ്ട്, ശിവനെ കാണുന്നുണ്ട്, ഋഷികളെ കാണുന്നുണ്ട്. അപ്പൊ എല്ലാം അവിടെ കാണുന്നു. എല്ലാ ജീവജാലങ്ങളെയും ഭഗവാനിൽ കാണുന്നു ആ ശരീരത്തിൽ എന്നാണ് അർജുനൻ പറയുന്നത്. പിന്നെന്തൊക്കെയുണ്ട്? സർപ്പങ്ങളുണ്ട് അല്ലെ, എന്തൊക്കെ ജീവജാലങ്ങൾ ഇവിടെ ഉണ്ട്, അതെല്ലാം ഭഗവാനിൽ കാണുകയാണ്. 16ാമത്തെ ശ്ലോകം എന്താണ് പറയുന്നത്? അനേക ബാഹുദരവക്ര നേത്രം പശ്യാമി ത്വം സർവധനന്തരൂപം നന്ദം ന മദ്യം ന പുനസ്തവാദി പശ്യാമി വിശ്വേശ്വര വിശ്വരൂപാം. പിന്നെന്താണ്? അല്ലയോ ജഗന്നാഥ വിശ്വരൂപ, അങ്ങയുടെ ശരീരത്തിൽ എല്ലായിടത്തും എണ്ണമറ്റ കൈകളും ഉദരങ്ങളും വായ്കളും കണ്ണുകളും ഉരുത്തിരിഞ്ഞു വരുന്നു. ഇവയ്ക്ക് അവസാനമില്ല, ആദിയോ മധ്യമോ അന്തമോ കാണുന്നില്ല. എന്താണ് പിന്നെ കാണുന്നത്? ഇങ്ങനെ ഓരോന്ന് മാറി മാറി ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ അർജുനൻ അല്ലെ. എന്തൊക്കെയാണ് കാണുന്നത്? ശരീരത്തിന്റെ എല്ലായിടത്തും എണ്ണമറ്റ കൈകൾ കാണുന്നു, അതുപോലെ ഉദരം, വായ, കണ്ണ്, അങ്ങനെ അതിങ്ങനെ ഉരുത്തിരിഞ്ഞ് ഇങ്ങനെ വന്ന് ഇങ്ങനെ കാണണം. ഒന്ന് പോകുമ്പോ വേറൊന്നായിട്ട് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് അല്ലെ. അതിന് അവസാനമില്ല എന്നാണ് പറയുന്നത്. ആദ്യവും ഇല്ല, മധ്യവും ഇല്ല, അന്തമോ ഇല്ല. അത് മൂന്നും ഇല്ലാണ്ട് ഒരു അവസാനമില്ലാത്തൊരു ഇതാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന് അർജുനൻ തന്നെ പറയാണ്. 17ാമത്തെ ശ്ലോകം. കിരീടിനം ഗദിനം ചക്രിണം ച തേജോരാശിം സർവതോ ദീപ്തമന്ദം പശ്യാമി ത്വം ദുർനിരീശം സമന്ത ദീപ്ത അനലർക്കാദ്യുതിമപ്രമേയം. ആളിക്കത്തുന്ന അഗ്നിയുടെയും മധ്യാഹ്ന സൂര്യന്റെയും പ്രകാശം പോലെ ചുഴെ പരക്കുന്നതും കണ്ണഞ്ചിപ്പിക്കുന്നതുമായ ആ മഹാ ജ്യോതിസുകൊണ്ട് ദുർദൃശ്യമാണ് അങ്ങയുടെ ഈ രൂപം. എങ്കിലും അനേക വിധത്തിലുള്ള കിരീടങ്ങളും ഗദകളും ചക്രങ്ങളും ധരിച്ച തേജോമയമായ ഈ രൂപം ഞാൻ എവിടെയും കാണുന്നു. എന്താണ് പറയുന്നത്? ആളിക്കത്തുന്ന അഗ്നി അല്ലെ, അത് എങ്ങനെയാണ്? മധ്യാഹ്ന സൂര്യന്റെ പ്രകാശം പോലെ ഇങ്ങനെ പരന്നുകൊണ്ട് ഇരിക്കുകയാണ്. കണ്ണഞ്ചിപ്പിക്കുന്നതായ ആ മഹാജ്യോതിസ് കൊണ്ട് ദുർദൃശ്യമാണ് അങ്ങയുടെ ഈ രൂപം. എങ്കിലും അനേക വിധത്തിലുള്ള കിരീടങ്ങളും ഗദകളും ചക്രങ്ങളും ധരിച്ച തേജോമയമായ ഈ രൂപം ഞാൻ എവിടെയും കാണുന്നു. എവിടെ നോക്കുമ്പോഴും അർജുനെ കാണാൻ ഈ ഒരു രൂപം മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ എന്നാ പറയണത്. അത്രയും ആ ഒരു രൂപം എല്ലായിടത്തും രൂപം കാണിച്ചു കൊടുക്കണം. എവിടെ തിരിഞ്ഞു നോക്കുമ്പോഴും ഈ ഒരു രൂപം മാത്രമേ അർജുനന് കാണാൻ സാധിക്കുന്നുള്ളൂ എന്നുള്ളതാണ് ശ്ലോകത്തിൽ പറയണത്. 26, 27 പറയണത് എന്താണ്? അമീച്ച ത്വം ധൃതരാഷ്ട്രസ്യ പുത്രാം സർവേ സഖൈവ വന്യപാല സംഘേ ഭീഷ്മോ ദ്രോണ സുതപുത്രസ്തദാസൗ സഹാസ്മദീയൈരപി യോദ്ധമുഖ്യൈ പത്രാണി ദേതുരമാണം വിശന്തി ദംശാകരാളാനി ഭയാനകാനി ഖേദിദ്ലിലഗ്നാദശനാന്തരേഷു സന്ദൃശ്യന്തേ ചൂർണിതൈർ ഉത്തമാംഘേ. ധൃതരാഷ്ട്രന്മാരെ എല്ലാവരും അവരെ സഹായിക്കുന്ന രാജാക്കന്മാരും, അതുപോലെ ഭീഷ്മരെ, ദ്രോണരെ, കർണൻ എന്നിവരും നമ്മുടെ യോദ്ധാക്കളിൽ പ്രമുഖന്മാരുമെല്ലാം അങ്ങയുടെ ഭീകരങ്ങളായ വായ്ക്കുള്ളിലേക്ക് അതിവേഗത്തിൽ കടന്നു പോവുകയാണ്. ആ ദംശങ്ങൾക്കിടയിൽപ്പെട്ട് ചിലരുടെ ശിരസ്സുകൾ ചതഞ്ഞ് അരയുന്നു. പിന്നെന്താണ് കാണുന്നത്? ധൃതരാഷ്ട്രപുത്രന്മാരെല്ലാവരും, അതുപോലെ അവരെ സഹായിക്കുന്ന രാജാക്കന്മാരെ, പിന്നെ ആരൊക്കെയാണ്? ഭീഷ്മര്, ദ്രോണര്, കർണൻ എന്നിവരും, അതുപോലെ നമ്മുടെ യോദ്ധാക്കളിൽ പ്രമുഖന്മാരെല്ലാം അവരുടെ രണ്ട് ഭാഗത്തെ ആൾക്കാർ, എല്ലാ യോദ്ധാക്കന്മാരിലെ അതിലെ പ്രമുഖന്മാരെല്ലാവരും ഭഗവാന്റെ ആ ഭീകരമായ ആ വായിലേക്ക് ഇങ്ങനെ അതിവേഗത്തിൽ കടന്നു പോകുന്നതാണ് കാണുന്നത് എന്നാണ് പറയുന്നത്. പിന്നെന്താണ്? ചിലര് ആ ദംശകൾക്കിടയിൽ പെട്ടിട്ട് എന്ത് ചെയ്യുന്നു? അവരുടെ ശിരസ്സുകളൊക്കെ ചതഞ്ഞരയുന്നു എന്നുള്ളതും പറയണം. അപ്പൊ ഇങ്ങനെ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുമ്പോ ഇവരൊക്കെയും ഭഗവാന്റെ വായിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ആ ദൃശ്യമാണ് ഇപ്പൊ നമ്മളോട് അടുത്ത് അർജുനൻ കണ്ടത് പറയുന്നത്. 31ാമത്തെ ശ്ലോകം.
ആഖ്യാഖിമേഘോ ഭവാനുഗ്രരൂപോ നമോസ്തുതേ ദേവവരപ്രസീദ വിജ്ഞാതമിജ്ഞാമി ഭവന്തമാദ്യം നഹി പ്രജാനാമി തവ പ്രവർത്തി. ദേവാദിദേവ ഉഗ്രമൂർത്തെ, അങ്ങ് ആരാണെന്ന് പറഞ്ഞു തരൂ, ഞാൻ പ്രണമിക്കുന്നു, എന്നിൽ കനിയണമേ. ആദിപുരുഷനായ അങ്ങയെ എനിക്ക് അറിയണം, അങ്ങയുടെ ദൗത്യം എന്തെന്ന് മനസ്സിലാകുന്നില്ല. ഇവിടെ എന്താ പറയുന്ന അർജുനൻ? എനിക്ക് ഈ രൂപമൊക്കെ കണ്ടിട്ട് എന്താ ചെയ്യേണ്ടെന്ന് ഒരു അറിവും കിട്ടണില്ല. ഉഗ്രമൂർത്തെ എന്നൊക്കെ വിളിക്കാൻ തുടങ്ങിയല്ലേ. അങ്ങ് ആരാണെന്ന് പറഞ്ഞു തരൂ, ഞാൻ പ്രണമിക്കുന്നു, എന്നിൽ കനിയണേ എന്ന് പറയാണ്. ആദ്യ പുരുഷനായ അങ്ങയെ എനിക്ക് അറിയണം, അങ്ങയുടെ ആ ദൗത്യം എന്തെന്ന് മനസ്സിലാകുന്നില്ല എനിക്ക്, എന്താണ്, എല്ലാം പറഞ്ഞു തരൂ എന്നോട് എന്നൊക്കെ പറയാണ്. ഉഗ്രമൂർത്തേ എന്നൊക്കെ വിളിക്കാൻ തുടങ്ങിയില്ലേ ആ രൂപം കണ്ടിട്ട്. അപ്പൊ എന്തൊക്കെയാണ് അങ്ങയുടെ ദൗത്യം, അത് എനിക്ക് മനസ്സിലാകുന്നില്ല, എല്ലാം പറഞ്ഞു തരൂ എന്ന്, അത് എനിക്ക് അറിയണമെന്നുണ്ട്, അത് പറഞ്ഞു തരൂ എന്നാണ് അർജുനൻ പറയുന്നത്. 32ാമത്തെ ശ്ലോകം എന്താ? ശ്രീ ഭഗവാനുവാച. ഇവിടെ ഭഗവാൻ പറയാണ്, കാലസ്മി ലോകാക്ഷയകൃത് പ്രവൃത്തോ ലോകാൻ സമാഹർത്തും ഇഹ പ്രവൃത്തഃ ഹൃദേഭി ത്വാം ന ഭവിഷ്യന്തി സർവേ യവസ്ഥിത പ്രത്യനീകേഷു യോധ. ഇവിടെ എന്താണ് പറയുന്നത്? പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു. ഇപ്പൊ എന്താണ് പറഞ്ഞു കൊടുത്തത്? ഞാൻ ആരാണ് എന്നാണ് ഭഗവാൻ പറയണത്. ഭഗവാൻ ആരാണെന്ന് പറയണത്? സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാണ് ഞാൻ എന്ന് ഭഗവാൻ പറയാണ് അല്ലെ. അപ്പൊ ഈ കാണുന്ന ജനങ്ങളെയെല്ലാം നശിപ്പിക്കുവാനാണ് ഞാൻ ഇവിടെ സന്നിഹിതനായിരിക്കുന്നത്. നിങ്ങൾ പാണ്ഡവരൊഴികെ 2 കക്ഷിയിലും പെട്ട യോദ്ധാക്കളെ വരും കൊല്ലപ്പെടും. അപ്പൊ നേരത്തെ തന്നെ ഭഗവാൻ എല്ലാം പറഞ്ഞു കൊടുക്കണം. ഇതുവരെ യുദ്ധം നടന്നിട്ടില്ല. യുദ്ധത്തിന് മുന്നെയാണ് ഈ കാര്യങ്ങൾ, ഉപദേശങ്ങളൊക്കെ ഉണ്ടായിട്ടാണ് ലാസ്റ്റ് ഭഗവാന്റെ വിഭൂതി കാണണം എന്ന് പറഞ്ഞു. വിഭൂതി എല്ലാം പറഞ്ഞു കൊടുത്തു. കാണുന്നതല്ല, വിഭൂതി പറഞ്ഞു കൊടുത്തു. എന്തൊക്കെയാന്ന് അറിയണം എന്ന് പറഞ്ഞപ്പോ അതൊക്കെ പറഞ്ഞു കൊടുത്തു. ഇപ്പൊ ആ വിഭൂതിനെ ഈ പ്രപഞ്ചത്തിൽ എങ്ങനെയാണ് അത് ഉൾപ്പോകുന്നത് എന്നുള്ളത് കാണണം എന്ന് പറഞ്ഞപ്പോഴാണ് ഭഗവാന്റെ വിശ്വരൂപം അർജുനനെ കാണിച്ചു കൊടുക്കുന്നത്. അപ്പോ അത് കണ്ടിട്ട് അർജുനൻ പിന്നെ ചോദിക്കാൻ തുടങ്ങി, എന്താണ് അങ്ങയുടെ ദൗത്യം, അതൊന്ന് പറഞ്ഞു തരൂ, അതെനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞപ്പോഴാണ് ഭഗവാൻ പറയുന്നത് എന്താണ്? സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. ഈ കാണുന്ന ജനങ്ങളെയെല്ലാം നശിപ്പിക്കുവാനാണ് ഞാൻ ഇവിടെ സന്നിഹിതനായിരിക്കുന്നത്. ആരൊക്കെ ഒഴികെ? പാണ്ഡവരൊഴിച്ച് 2 കക്ഷിയിൽപ്പെട്ട യോദ്ധാക്കൾ ഏവരും കൊല്ലപ്പെടും എന്ന് പറയണം. നേരത്തെ നമ്മൾ കണ്ടിരുന്നു ഇങ്ങനെ ഭഗവാന്റെ വായിലേക്ക് ആരൊക്കെയാണ്? ദ്രോണരുടെ പുത്രന്മാര്, അവരെ സഹായിക്കുന്ന രാജാക്കന്മാര്, ഭീഷ്മര്, ദ്രോണര് ഒക്കെ ഇങ്ങനെ പോകുന്നത്. കുറെ പേര് ആ ദംഷയുടെ ഉള്ളിൽപ്പെട്ടിട്ട് ചതഞ്ഞറിയുന്നൊക്കെ കണ്ടു അല്ലെ. അപ്പൊ ഇത് മുന്നേ നടന്നു കഴിഞ്ഞു, യുദ്ധം ഇതുവരെ തുടങ്ങിയിട്ടില്ല. അതിന്റെ മുന്നേ തന്നെ ഇങ്ങനെയാണ് സംഭവിക്കുന്നത് എന്നുള്ളത് ഭഗവാൻ പറഞ്ഞു കൊടുക്കണം. ഇനി 33ാമത്തെ ശ്ലോകത്തിൽ എന്താണ്? തസ്മാദുദ്ദിഷ്ട യശോലഭസ്വ ജിത്വാ ശത്രും കുക്ഷരാജ്യം സമൃദ്ധം മയേവിദോ നിഹത പൂർവമേവ നിമിത്തമാത്രം ഭവ സവ്യസാചിൻ. ഇവിടെ എന്താണ് പറയണത്? ഇത് പറഞ്ഞിട്ട് പറയാണ്, ഞാൻ കാലമാണ്, ഞാൻ ഇതൊക്കെ നശിപ്പിക്കാനായിട്ട് തന്നെ ഇവിടെ വന്നിരിക്കുന്നത്. എന്താണ്? ഈ കാണുന്ന ജനങ്ങളെല്ലാം നശിപ്പിക്കുവാനാണ് ഞാൻ ഇവിടെ സന്നിഹിതനായിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് പറഞ്ഞു, നിങ്ങൾ പാണ്ഡവരൊഴികെ എല്ലാവരും, എല്ലാ യോദ്ധാക്കളും കൊല്ലപ്പെടും എന്ന് പറഞ്ഞിട്ട് പറയാണ്. അതിനാൽ നീ എഴുന്നേൽക്കൂ. അർജുനോട് പറഞ്ഞു, അർജുന എഴുന്നേൽക്കൂ, പൊരുതി യശസ്സു നേടാൻ തയ്യാറാകൂ, ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധമായ രാജ്യം ഭരിക്കൂ. ഞാൻ അവരെ മുമ്പേ തന്നെ കൊന്നു കഴിഞ്ഞു, നീ കേവലം ഒരായുധമാവുന്നതേയുള്ളൂ സവ്യസാചിൻ. ഇവിടെ എന്താണ് പറയണത്? ഞാൻ അതെല്ലാം ചെയ്തു കഴിഞ്ഞപ്പോ സംശയങ്ങൾ ഉണ്ടായിരുന്നു അല്ലെ അർജുനന്. എനിക്ക് പാപം കിട്ടില്ലേ ഞാൻ അങ്ങനെ ചെയ്താലേ? അങ്ങനെ പലവിധ കാര്യങ്ങളും പറഞ്ഞിരുന്നു. അപ്പൊ എന്താ പറഞ്ഞത്? ആത്മാവാണ് നമ്മള്, ശരീരമല്ല. അതെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ടും നമ്മുടെ അർജുനന് സംശയങ്ങൾ ഇങ്ങനെ ഓരോന്ന് വീണ്ടും ചോദിക്കാൻ തുടങ്ങിയപ്പോ പറയുന്നുണ്ട്, നിനക്ക് എന്നെ സ്മരിച്ചുകൊണ്ട് കർമ്മങ്ങളെല്ലാം ചെയ്യൂ എന്ന് പറയുന്നുണ്ടായിരുന്നു. അത് തന്നെയാണ് ഇപ്പൊ വീണ്ടും ഇവിടെ പറയണത്. നീ എഴുന്നേറ്റ് എന്ത് ചെയ്യൂ? നീ യുദ്ധം ചെയ്യൂ, അല്ലെങ്കിൽ പൊരുതിയിട്ട് എന്ത് നേടാനാ പറഞ്ഞ? യശസ് നേടാൻ തയ്യാറാകൂ, ശത്രുക്കളെ ജയിച്ചിട്ട് ഈ സമൃദ്ധമായ രാജ്യം എന്നിട്ട് ഭരിക്കൂ. കാരണം എന്താണ്? ഞാൻ അവരെ
മുമ്പ് തന്നെ കൊന്നു കഴിഞ്ഞു, അതുകൊണ്ട് നിനക്ക് ഇതിന്റെ പാപങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന്. അപ്പൊ ഭഗവാൻ ഒരു നിശ്ചയമുണ്ട് അല്ലേ? ഭഗവാൻ എന്താണ്? ഭഗവാൻ നേരത്തെ നിശ്ചയിച്ചിട്ടുണ്ട്. നമ്മൾ ഓരോന്ന് കണക്ക് കൂട്ടുന്നു എന്ന് മാത്രം. പക്ഷെ ഭഗവാൻ നേരത്തെ നമ്മുടെ കാര്യങ്ങളൊക്കെ നിശ്ചയിച്ചു വെച്ചിട്ടുണ്ടായിരിക്കും. അതാണ് ഇവിടെ പറയുന്നത്. അവരെയൊക്കെ കൊന്നു കഴിഞ്ഞു, നീ എന്താണ് ചെയ്യേണ്ടത്? ഇപ്പൊ യുദ്ധം ചെയ്യൂ എന്നാണ് പറയുന്നത്. അപ്പൊ എന്നിട്ട് എന്താണ് പറയുന്നത്? നീ കേവലം ഒരു ആയുധം മാത്രമേ ആവുന്നുള്ളൂ സവ്യസാചിൻ എന്ന്. സവ്യസാചിൻ എന്താണ്? സവ്യസാചി എന്ന് പറയുമ്പോ അമ്പെയ്യുന്നതിലെ വിദഗ്ധനായ വ്യക്തി എന്നുള്ള ആ ഒരു പേരാണ് സവ്യസാചിൻ എന്ന് വിളിക്കുകയാണ്. 41, 42 ശ്ലോകം. സഖേതി മത്വാ പ്രസവം യദുക്തം ഹേ കൃഷ്ണ ഹേ യാദവ ഹേ സഖേതി അജാനത മഹിമാനം തവേദം മയാ പ്രമാദ പ്രണയേന വാപി യച്ഛാവാഹാസാർത്ഥം അസത്കൃതോസി വിഹാര സയ്യാസന ഭോജനേഷു ഏകോദവാപ്യച്യുത തത്സമക്ഷം തക്ഷാമയേ ത്വം അഹം അപ്രമേയം. ഇവിടെ എന്താണ് പറയുന്നത്? അങ്ങയുടെ മഹത്വം എന്തെന്നറിയാതെ സുഹൃത്തെന്ന് മാത്രം കരുതി ഹേ കൃഷ്ണ, ഹേ യാദവ, ചെങ്ങാതി എന്നല്ല ഞാൻ അങ്ങയെ സ്നേഹത്തിലോ സംഭ്രാന്തിയിലോ വിളിച്ചു പോന്നു. നാം തനിച്ചായിരിക്കുമ്പോഴും മറ്റുള്ളവർക്ക് ഇടയിൽ ഇരിക്കുമ്പോഴും വിനോദിക്കുകയും ഇരിക്കുകയോ ഒരേ കിടക്കയിൽ കിടക്കുകയോ ആഹാരം കഴിക്കുകയോ ചെയ്യുന്ന അവസരങ്ങളിലും പലപ്പോഴും അങ്ങയെ വേണ്ടത്ര മാനിക്കാതെ അപഹസിച്ചിട്ടുണ്ട്. അച്യുത, അങ്ങനെ പറ്റിപ്പോയ പിഴകൾക്കെല്ലാം അങ്ങയോട് ഞാനിതാ മാപ്പ് ചോദിക്കുന്നു. ഇവിടെ എന്താണ് പറയണത്? ഇവിടെ ഇത്ര നാളും എന്താണ് ചെയ്തത് എന്നുള്ളതാണ് പറയണത്. കാരണം എന്താണ്? ഇത്ര നാളും ഭഗവാന് അങ്ങനെ ഒരു എല്ലാറ്റിന്റെയും എന്താ പറയാ പരമദിവ്യോത്തമ പുരുഷനാണ് എന്നുള്ളതൊന്നും ചിന്തിക്കാണ്ട് ആ കഴിഞ്ഞ കാലങ്ങളൊക്കെ ഓർക്കുകയാണ് ഇവിടെ അർജുന്. എന്തൊക്കെ വിളിച്ചിരുന്നു? യാദവ, ചങ്ങാതി എന്നൊക്കെ പറയും. അതുപോലെ ഒരേ കിടക്കയില് കിടക്കുകയും അതേപോലെ ആഹാരമൊക്കെ ഒരുമിച്ചിരുന്ന് കഴിക്കുകയും ചെയ്തിരുന്നു അല്ലെ? അപ്പൊ ഇപ്പൊ എന്താണ് പറയണത്? ഞാൻ അതിനൊക്കെ മാപ്പ് ചോദിക്കുന്നു എന്ന് പറയണ ഭഗവാനോട്. ഞാൻ അങ്ങനെ മാനിച്ചില്ലല്ലോ അങ്ങയെ, വേണ്ടത്ര മാനിക്കാതെ ഞാൻ അപഹസിച്ചിട്ടുണ്ട് എന്ന് പറയാണ്. അപ്പൊ അത്രയും ഒരു ആ കഴിഞ്ഞ ഓർമ്മകൾ വരികയാണ് നമ്മുടെ അർജുനന്. അപ്പൊ വിഷമാവുകയാണ്. ഈ ഒരു വ്യക്തി വിശ്വരൂപമൊക്കെ കണ്ടോടുകൂടി ഞാൻ ഈ ഒരു വ്യക്തിയെയാണല്ലോ ഇങ്ങനെ ചെങ്ങാതിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നടന്നിരുന്നത് എന്ന് ആ ഒരു വിഷമം ഉള്ളില് വരികയാണ്. എത്രമാത്രം ഞാൻ ഓരോന്ന് പറഞ്ഞിട്ട് യാദവ എന്നൊക്കെ വിളിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയാണ്. അതൊക്കെ ഓർത്തിട്ട് പറയാണ്, ഞാന് ചെയ്തിട്ടുള്ള ആ പിഴകൾക്കൊക്കെ എന്നോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു അച്യുത എന്ന് പറയാണ്. അപ്പം നമുക്ക് അർജുനനെ മനസ്സിലായത് ഈ വിഭൂതികളെല്ലാം പറ്റി പറയാൻ തുടങ്ങിയതിന്റെ ശേഷമാണ് അല്ലെ? അപ്പൊ നമുക്കിപ്പോ ഏകദേശമൊക്കെ രൂപം ഭഗവാന്റെ കിട്ടിയിട്ടുണ്ട് അല്ലെ? ഭഗവാൻ എന്ന് പറയുന്നത് പരമദിവ്യോത്തമ പുരുഷനാണ്, സർവകാരണങ്ങൾക്കും കാരണനാണ് എന്നൊക്കെ നമ്മളിപ്പോ മനസ്സിലാക്കി തുടങ്ങി. അപ്പൊ നമ്മളും എന്ത് ചെയ്യണം? നമ്മൾ അറിവില്ലാണ്ട് നമ്മൾ എന്തെങ്കിലും ഭഗവാനോട് അങ്ങനെ ഒരു എന്താ പറയാ, നമ്മൾക്ക് അങ്ങനെ ഈ അർജുനന്റെ അത്ര ബുദ്ധിയൊന്നും ഇല്ല നമുക്ക് അല്ലെ? എന്നിട്ടാണ് അർജുനൻ ഇങ്ങനെ ചോദിച്ചത്. അപ്പൊ നമുക്കും അതേപോലെ ഭഗവാനോട് നമ്മൾ അറിയാതെ ചെയ്തിട്ടുള്ള എന്തെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കും മാപ്പ് ചോദിക്കാം അല്ലെ ഭഗവാന്റെ അടുത്ത്. അപ്പൊ ഇവിടെ അതാണ് പറയണത്, ഞാൻ ചെയ്തിട്ടുള്ള പിഴകൾക്കൊക്കെ മാപ്പ് തരണേ എന്ന് പറയാണ്. 49 ശ്ലോകം എന്താണ് പറയുന്നത്? മാം തേ വ്യദാമാം ച വിമൂഢഭാവോ ദൃഷ്ടാരൂപം ഘോരം ഇതി ദൃങ് അമേധം വിഭേദ വിപ്രീതമനാ പുനസ്തം തദേവ മേ രൂപം ഇതം പ്രപശ്യാം. എന്റെ ഈ ബീഭത്സ രൂപം കണ്ടിട്ട് നീ അസ്വസ്ഥനാവുകയും സംഭ്രാന്തനാവുകയും ചെയ്തു. അത് ഇതോടെ തീരട്ടെ. എന്റെ ഭക്തനായ നീ ഇനി സ്വസ്ഥത കൈവരിക്കൂ. ശാന്ത മനസ്കനായി നിനക്കിപ്പോൾ നീ ആഗ്രഹിക്കുന്ന രൂപം കാണാം എന്ന് പറയണം. ഇവിടെ എന്താണ് ഇവിടെ പറയണ? എന്താണ്? എന്റെ ബീഭത്സ രൂപം. അപ്പൊ അത്ര നേരം കണ്ടത് ആ ബീഭത്സമായ രൂപം, അത് കണ്ടപ്പോ അർജുനന് പേടി ഒക്കെ വന്നു അല്ലെ? നമുക്ക് അതൊക്കെ കാണുമ്പോൾ നമുക്കും പേടിയാവില്ലേ? അത് ആ ചിത്രത്തിലെ കാണുമ്പോൾ നമുക്ക് സാധിക്കുന്നില്ല. അങ്ങനെ ഒരു രൂപത്തിന് നമ്മൾ ആരെങ്കിലും ആഗ്രഹിക്കില്ല അല്ലെ കാണാന്? നമുക്ക് ഇഷ്ടമായത് രൂപാണ്, നമുക്ക് ആ ശ്യാമസുന്ദരന്റെ രൂപമാണ്. നമുക്ക് ശ്യാമസുന്ദരനെ എവിടെ എങ്ങനെ നോക്കുമ്പോഴും നമുക്ക് ആ ഒരു രൂപത്തില്
നമുക്ക് എന്ത് ചെയ്യാം, നമുക്കൊന്ന് കെട്ടിപ്പിടിക്കണം എന്നൊക്കെ തോന്നൂലേ? പക്ഷെ ഈ ഒരു രൂപം കാണുമ്പോൾ നമുക്ക് അങ്ങനെ സാധിക്കില്ല. നമുക്ക് ആ രൂപമാണ് നമ്മുടെ എല്ലാവരുടെ ഉള്ളില്. ഒരു ഭക്തനായാല് എന്താണ് വേണ്ടത്? ആ രൂപത്തെയാണ് നമ്മൾ ആഗ്രഹിക്കുക, അല്ലെ? ഈ ബീഭത്സ രൂപം നമ്മൾ ആഗ്രഹിക്കുവോ? അത് ചെയ്യില്ല. അതുകൊണ്ട് എന്താണ്, ഈ ബീഭത്സ രൂപം കണ്ടിട്ട് നീ അസ്വസ്ഥനാവുകയും സംഭ്രാന്തനാവുകയും ചെയ്തു, അത് ഇതോടെ തീരട്ടെ എന്ന് പറയണം. എന്നിട്ടോ, എന്റെ ഭക്തനായി നീ ഇനി സ്വസ്ഥത കൈവരിക്കൂ, ശാന്ത മനസ്കനായി നിനക്കിപ്പോൾ നീ ആഗ്രഹിക്കുന്ന രൂപം കാണാം. എന്നിട്ട് എന്താണ് പറഞ്ഞത്? നീ ഇപ്പോ ഏതാ ആ രൂപമാണ് ആഗ്രഹിക്കുന്നത്, ആ രൂപത്തെ ഞാൻ കാണിച്ചു തരാം. നീ സ്വസ്ഥനായിട്ട് ഇരിക്കൂ, നീ ഇതുവരെയുള്ള നിന്റെ ആ സംഭ്രാന്തവും അസ്വസ്ഥതയൊക്കെ ഇല്ലാതായി തീരട്ടെ എന്ന് പറയാണ് ഭഗവാൻ. 50 എന്താണ്? സഞ്ജയ് ഉവാച. ഇവിടെ സഞ്ജയനാണ് പറയുന്നത് ധൃതരാഷ്ട്ര അടുത്ത്. ഇത്യർജുനം വാസുദേവ തദോക്ത സ്വകം രൂപം ദർശയാമാസ ഭൂയ ആശ്വാസയാമാസ ച ഭീതമേനം ഭൂത്വാ പുനഃ സൗമ്യ ബുർമഹാത്മാ. സഞ്ജയൻ പറഞ്ഞു, ഇങ്ങനെ അർജുനോട് പറഞ്ഞിട്ട് പരമദിവ്യാത്മ പുരുഷനായ കൃഷ്ണൻ തന്റെ യഥാർത്ഥമായ ചതുർഭുജ രൂപം കാണിച്ചു. ഇവിടെ ഏതാണ് കാണിച്ചത്? ചതുർഭുജമായ രൂപമാണ് കാണിച്ചത്, അല്ലെ? അപ്പൊ ആദ്യം വിശ്വരൂപം കാണിച്ചു, എന്നിട്ട് പിന്നെ ചതുർഭുജമായ ആ രൂപം. അർജുനന് അർജുനനാകെ പേടി ഒക്കെ വന്നിട്ടുണ്ട്, ആ കൂടിയിട്ട് അസ്വസ്ഥനാണ് അർജുനൻ എന്ന് മനസ്സിലായപ്പോ വീണ്ടും എന്താ പറയണത്? ഇത് പറയണത് സഞ്ജയനാണ്, ധൃതരാഷ്ട്രോട് പറഞ്ഞു കൊടുക്കുകയാണ്. അതിന്റെ ശേഷം അർജുനന് ഈ ഒരു രൂപമാണ് കാണിച്ചു കൊടുത്തത്. പരമദിവ്യാത്മ പുരുഷൻ ഏത് രൂപത്തിലാണ് പിന്നെ കാണിച്ചു കൊടുത്തത്? രണ്ടാമത് കാണിച്ചത് ചതുർഭുജ രൂപനായിട്ടാണ് കാണിച്ചു കൊടുത്തത്. ഈ ചതുർഭുജ രൂപനായിട്ട് ആണ് നമുക്ക് നമ്മുടെ നമ്മുടെ ദേവകി അമ്മയ്ക്കുടെ ഭഗവാൻ അവതരിക്കുന്ന സമയത്ത് ദേവകി അമ്മയ്ക്ക് കാണിച്ചു കൊടുത്ത രൂപവും ചതുർഭുജനായിരുന്നു. പിന്നീട് ദേവകി അമ്മ ഈ രൂപത്തില് എനിക്ക് വേണ്ട എന്ന് പറഞ്ഞപ്പോഴാണ്, എനിക്ക് മനുഷ്യന്റെ ആ രൂപത്തിൽ മതി, ദ്വിഭുജനായിട്ട് മതി എന്ന് പറഞ്ഞപ്പോഴാണ് പിന്നീട് നമ്മുടെ ഭഗവാൻ ആ ശ്യാമസുന്ദര രൂപനായിട്ട് വരുന്നത്. പിന്നീട് ഭീതനായിരുന്ന അർജുനെ ധൈര്യം വരുത്തുവാനായി ഇരു കൈകളോടുകൂടിയ തന്റെ സാധാരണ രൂപം കൈക്കൊള്ളുകയും ചെയ്തു. അപ്പൊ ഈ ചതുർഭുജ രൂപം കണ്ടപ്പോഴും അർജുനന് അത് വേണമെന്നില്ല. അർജുനന് വേണ്ടത് എന്താണ്? അർജുനന് വേണ്ടത് ആ ദ്വിഭുജനായിട്ടുള്ള രൂപം, ശ്യാമസുന്ദര രൂപമാണ് വേണ്ടത്. ആ രൂപത്തിലേക്ക് നേരത്തെ ചതുർബാഹുവായിട്ട് നിന്നപ്പോഴും എന്താണ്, ഭീതനായിട്ട് തന്നെ അർജുനൻ ഇരിക്കുന്നത്, അല്ലെ? അപ്പൊ വീണ്ടും ധൈര്യം വരുത്താനായിട്ട് ആ ഇരു കൈകളോട് കൂടിയ ഭഗവാന്റെ ആ സാധാരണ രൂപം കൈക്കൊണ്ടു. ഏതാണ് ആ രൂപം എന്ന് പറഞ്ഞ എല്ലാവരും? ഏത് രൂപാണ്? ശ്യാമസുന്ദര രൂപം. ശ്യാമസുന്ദര രൂപം അതന്നെ. പിന്നെന്താ? ശ്രീ ഭഗവാൻ ഉവാച. ഭഗവാൻ ഇത് പറയുന്നുണ്ട്. ഇതിൽ ഇല്ലാത്തൊരു ശ്ലോകാണ്, നമ്മുടെ ബുക്കിലുള്ളതാണ്, ഇതില് കോട്ട് ചെയ്തിട്ടില്ല. സുദർദർശമിദം രൂപം ദൃഷ്ടവാനസി യന്മമ ദേവ അപ്യസ രൂപസ്യ നിത്യം ദർശനകാംക്ഷിണഃ. ഭഗവാൻ പറഞ്ഞു, പ്രിയ അർജുന, നീ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ ഈ രൂപം കാണുവാൻ ഏറെ പ്രയാസമുള്ളതാണ്. ദേവന്മാർ പോലും ഈ പ്രിയതരമായ രൂപത്തെ കാണുവാൻ അവസരം പാർത്തു കഴിയുന്നു. അപ്പൊ ഈ ശ്യാമസുന്ദര രൂപം എല്ലാവർക്കും കാണാൻ പറ്റില്ല. ഇവിടെ എന്താ പറയണത്? ദേവന്മാർക്ക് പോലും പ്രയാസമുള്ളതാണ് ഈ രൂപം എന്ന് പറയുന്നത്. സുദൂർദർശം എന്ന് പറയുമ്പോ എന്താണ് അതിന്റെ അർത്ഥം? ദർശിക്കാൻ അത്യന്തം പ്രയാസമുള്ളത് എന്നുള്ള അർത്ഥം. സുദൂർദർശം എന്ന് പറയുമ്പോ ദർശിക്കാന് അത്യന്തം പ്രയാസമുള്ള രൂപമാണ് ഭഗവാന്റെ ശ്യാമസുന്ദര രൂപം. എല്ലാവർക്കും കാണാൻ പറ്റില്ല. അത് ആ പ്രേമാഞ്ജന കണ്ണുകളോട് കൂടി മാത്രമേ നമുക്ക് സാധിക്കുള്ളൂ. ഭഗവാനോട് പ്രേമം സ്നേഹം ഒക്കെ വരുമ്പോഴാണ് നമുക്ക് ആ ഒരു ശ്യാമസുന്ദര രൂപം നമുക്ക് നേരിട്ട് കാണാൻ പറ്റുള്ളൂ. അപ്പൊ ഇത് എന്താണ് പറയണത്? ഇവിടെ ഈ ദേവന്മാർക്ക് പോലും പ്രയാസമാണ് എന്ന് പറയണത് ആ ഒരു രൂപം കാണാന്. ദേവ അപ്യസ്യ രൂപസ്യ നിത്യം ദർശനകാംക്ഷിണ നാഹം വേദേർന തപസ്സാ നദാനേന ചേജയാ ശക്യ. ഹരേ കൃഷ്ണ. 54-ാമത്തെ ശ്ലോകം. ഭക്ത്യാ തുതനന്യയാ ശക്യ അഹം ഏവം വിദോ അർജുന ജ്ഞാതും ദൃഷ്ടും ച തത്തേന പ്രവേഷ്ടും ച പരം തപ. പിന്നെന്താണ് പറയുന്നത്? പ്രിയപ്പെട്ട അർജുന, എന്നിൽ ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ എന്നെ ഇപ്പോൾ കാണുന്ന മട്ടിൽ നേരിട്ട് കാണാനും അറിയാനും സാധിക്കുകയുള്ളൂ.
ഈ മാർഗത്തിൽ കൂടി മാത്രമേ എൻ്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാൻ കഴിയൂ. ഇപ്പൊ എന്താണ് പറഞ്ഞത്? ഈ ഏകാഗ്രമായിട്ട് ഭഗവാനെ ഏകാഗ്രമായ ഭക്തി കൊണ്ട് നമുക്കല്ലാതെ നമുക്കത് കാണാൻ പറ്റില്ല. ഭക്തി കൊണ്ട് മാത്രമേ എന്നെ ഇപ്പോൾ കാണുന്ന മട്ടിൽ നേരിട്ട് കാണാനും അറിയാനും സാധിക്കുകയുള്ളൂ എന്നാണ് ഭഗവാൻ പറയുന്നത്. പിന്നെന്താണ്? ഈ മാർഗത്തിൽ കൂടി മാത്രമേ എൻ്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാൻ കഴിയൂ. അപ്പൊ ഭക്തിയൊക്കെ വരുമ്പോൾ നമുക്ക് ആ ഏകാഗ്രത ഒക്കെ കിട്ടൂല്ലേ? അപ്പോൾ മാത്രമേ ആ ഭഗവാന്റെ കാണാൻ സാധിക്കുകയുള്ളൂ. ആ മാർഗത്തിൽ കൂടെ പോകുമ്പോ ആ നിഗൂഢതയിലേക്ക്, ഭഗവാന്റെ നിഗൂഢതയിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ കഴിയും അല്ലെ? അപ്പൊ അതാണ് പിന്നെയും പറഞ്ഞു തരുന്നത്. ശ്ലോകം എന്താണ്? ഇവിടെ ഹരേ കൃഷ്ണ. ഇവിടെ ആരാണ് ഈ ഒരു ഭഗവാനെ കണ്ടിട്ടുണ്ട് എവിടെയെങ്കിലും ആരെങ്കിലും? ഇവിടെ ഒരു ഭഗവാന്റെ ചിത്രമുണ്ട്. ഭഗവാന്റെ ഒരു എന്താണ് രൂപം? ഈ എവിടെ ഉള്ളതാണ് ഈ ഭഗവാൻ? നരസിംഹ ഭഗവാൻ. അല്ലല്ലോ, ഉടുപ്പിക്കണ്ണനാണോ? ഉടുപ്പി ശ്രീകൃഷ്ണനാണിത്. ഉടുപ്പി ശ്രീകൃഷ്ണന്റെ കഥ നിങ്ങൾക്ക് അറിയുമോന്ന് അറിയില്ല. അവിടെ നമ്മുടെ കനകദാസാണ് ഈ ചിത്രത്തില് കീർത്തനം ചൊല്ലുന്ന ആ വ്യക്തി. കനകദാസ് അവിടെ ഒരു വലിയൊരു ഭക്തനായിരുന്നു ഭഗവാന്റെ. അദ്ദേഹം ചൊല്ലി താഴ്ന്ന ജാതിയിൽപ്പെട്ടതായിരുന്നു. അതുകൊണ്ട് തന്നെ ഉടുപ്പിയിലെ ആ അമ്പലത്തിലേക്ക് നമുക്ക് എല്ലാവർക്കും അവിടെ പ്രവേശനം ഉണ്ടായിരുന്നില്ല പണ്ടൊന്നും. അവിടെ ബ്രാഹ്മണർക്ക് മാത്രമേ പ്രവേശനം ഉണ്ടായിരുന്നുള്ളൂ. മറ്റുള്ളവരെയൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റില്ലായിരുന്നു. അപ്പൊ അങ്ങനെ പുറത്ത് ഒരു ജനല പിൻഭാഗത്ത് കൂടെ കാണാം, അല്ലാണ്ട് മുന്നിൽ കൂടെ ഭഗവാനെ പോയിട്ട് മുന്നിൽ കൂടെ കാണാൻ സാധിക്കില്ലായിരുന്നു അത്ര അന്നൊന്നും. അപ്പൊ പിന്നിൽ കൂടെ പുറത്തുള്ള മറ്റുള്ള ജാതിക്കാർക്കൊക്കെ പിന്നിലൊരു ജനലയുടെ ജനല എന്നൊന്നും പറയാൻ പറ്റില്ല, അങ്ങനെ ഉള്ളൊരു ഇതിൽ കൂടിയാണ് ഭഗവാന്റെ പിൻഭാഗം മാത്രം ദർശിക്കുക. അങ്ങനെയായിരുന്നു എന്ന് പറയുന്നത്. അങ്ങനെ കനകദാസാണ് വെച്ചെങ്കിൽ അതൊന്നും ശ്രദ്ധിക്കാണ്ട് എന്നും ഭഗവാൻ ഇങ്ങനെ കീർത്തിച്ചുകൊണ്ടേയിരിക്കും. കീർത്തനങ്ങള് ചൊല്ലിക്കൊണ്ട് അവിടെ തന്നെയാണ് എപ്പോഴും കനകദാസ് ഉണ്ടാവുക. അപ്പൊ അങ്ങനെ കനകദാസ് ഇങ്ങനെ കീർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം അങ്ങനെ കയറാനായിട്ട് അങ്ങനെ പോവുകയാണ്. അപ്പൊ ആ കീർത്തനത്തിൽ മുഴുകിയിട്ടാണ് അങ്ങനെ പോകുന്നത്. അപ്പൊ തന്നെ അവരവിടെ നിന്ന് പിടിച്ച് പുറത്തേക്ക് ആക്കുകയും ചെയ്യും. പക്ഷെ അവിടെ നിന്നിട്ട് വീണ്ടും ആ ഒരു ചുമരിന്റെ അവിടെ പോയി നിന്ന് ഭഗവാന്റെ ഒരു ജനല എന്നും പറയാനൊന്നും പറ്റില്ല, അങ്ങനെയുള്ള ഒരു സ്ഥലമായിരുന്നു എന്ന് പറയുന്നത്. അവിടെ നിന്നിട്ട് അങ്ങനെ വീണ്ടും ഭഗവാനെ വിളിക്കുകയാണ്. എന്താണ്? കീർത്തനങ്ങൾ ചൊല്ലുകയാണ്. അപ്പൊ ഭഗവാനാണ് വെച്ചാൽ ഭഗവാന്റെ ഭക്തൻ, കീർത്തനങ്ങൾ ചൊല്ലുക, ഭഗവാന്റെ ഏറ്റവും വലിയ ഭക്തനാണ് അദ്ദേഹം. അതൊക്കെ ഭഗവാന് നല്ലോണം അറിയാം. അതുകൊണ്ട് തന്നെ ഭഗവാൻ അവിടെ ഇരിക്കാൻ പറ്റാണ്ടായി തുടങ്ങി. അങ്ങനെ ഭഗവാൻ അങ്ങനെ തിരിയാണ് അത്ര അങ്ങോട്ട് ഭക്തൻ നിൽക്കുന്നോടുന്നു. അപ്പൊ എന്താണ്? കൃഷ്ണ നീ വേഗനെ വാങ്ങൂ എന്ന് പറഞ്ഞൊരു പാട്ടില്ലേ, അത് ആ ഒരു കീർത്തനമൊക്കെയാണ് അത്ര അവിടെ ചൊല്ലിയത്. ആ സമയത്ത് ഭഗവാൻ തിരിഞ്ഞു എന്നാ പറയണത്. തിരിയാൻ മാത്രല്ല, അദ്ദേഹത്തിന്റെ കയ്യില് നമ്മുടെ കടക്കോലില്ലേ, നമ്മുടെ എന്താ പറയാ തൈരൊക്കെ കടയുന്നത്, അത് അവിടെ ആ കൃഷ്ണന്റെ കയ്യിലുണ്ട്. എപ്പോഴും ആ ഒരു രൂപത്തില് നമ്മൾ അവിടെ പോയി ദർശിക്കുമ്പോ കാണാം. അതുകൊണ്ട് ആ ചുമരുമ്മ തട്ടി എന്നാ പറയണത്. അതോടെ അവിടെ ഒരു ഹാള് ആയി. അതിൽ കൂടെയാണ് പിന്നീട് നമുക്കിപ്പോഴും ദർശനം നേരിട്ട്, അവിടെ ആർക്കും ഇപ്പൊ ദർശനം ശരിക്കും നേരിട്ടിട്ടല്ല, നമ്മള് മെയിൻ വാതിൽ കൂടെ കടന്ന് തിരിഞ്ഞു വന്നിട്ടാണ് അവിടെ ദർശനം എടുക്കുന്നത്. അങ്ങനെയാണ് അവിടുത്തെ ദർശനം. അപ്പൊ ഭഗവാന്റെ ഭക്തനായതുകൊണ്ട് തന്നെയാണ് ഭഗവാൻ എന്ത് ചെയ്തത്? ഭഗവാൻ ഭക്തൻ വിളിച്ചോടത്തേക്ക് തിരിയാണ്. എന്റെ ഭക്തൻ കഷ്ടപ്പെട്ടിട്ടാണ് എന്നെ കാണാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത് അല്ലെ? അപ്പൊ ആ ഒരു ഭക്തി, അവിടെ അത്രയും ഭക്തി ഉണ്ടെങ്കിൽ ഭഗവാൻ എല്ലാ രൂപവും എല്ലാ നിഗൂഢതയും നമുക്ക് വെളിപ്പെടുത്തി തരും എന്നുള്ളതൊക്കെയാണ് നമുക്ക് ഈ ഒരു സ്റ്റോറിയിൽ കൂടെ നമുക്ക് മനസ്സിലാക്കേണ്ടത്. വിശ്വരൂപം മറിച്ച് പിന്നീട് കൃഷ്ണൻ ചതുർഭുജനായ നാരായണ രൂപവും ഒടുവിൽ ദ്വിഭുജനായ സ്വരൂപവും കൈക്കൊള്ളുന്നുണ്ട്. വൈദിക സാഹിത്യത്തിൽ പറയപ്പെടുന്ന ചതുർഭുജ രൂപങ്ങളും മറ്റും ആദിമമായ ദ്വിഭുജ കൃഷ്ണ രൂപത്തിൽ നിന്ന് ഉത്ഭവിച്ചതാണെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പൊ ഇവിടെ എന്താണ് പറയണത്? വിശ്വരൂപം മറിച്ചു, എന്നിട്ട് കൃഷ്ണൻ ആ ചതുർഭുജനായ നാരായണ രൂപവും ഒടുവിൽ ഏതെടുത്തത്? ദ്വിഭുജനായ ആ ശ്യാമസുന്ദര രൂപവും. വൈദിക സാഹിത്യത്തിൽ പറയപ്പെടുന്ന എന്താ? ചതുർഭുജ രൂപങ്ങളും മറ്റും ആദിമമായ ഈ ദ്വിഭുജ കൃഷ്ണ രൂപത്തിൽ നിന്ന് ഉത്ഭവിച്ചതാണ്. അപ്പൊ എല്ലാം കൃഷ്ണന്റെ ഈ ദ്വിഭുജ രൂപത്തിൽ നിന്നാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ എന്താണ്? കൃഷ്ണൻ അവതാരമല്ല അവതാരിയാണ് എന്ന് പറയും അല്ലെ? മറ്റുള്ളതൊക്കെ അവതാരം, ഭഗവാനെ അവതാരിയാണെന്നാ പറയുന്നത്. കാരണം എന്താ? അവതാരി എന്ന് പറയുമ്പോ ആ ഏതിന്റെയാണ് ഉറവിടം, ഏതിൽ നിന്നാണ് ഈ അവതാരങ്ങൾക്കും വന്നത്? ആ ഉറവിടത്തിനെയാണ്
അവതാരി എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ കൃഷ്ണനാണ് നമ്മൾക്ക് അവതാരിയായിട്ട് നിൽക്കുന്നത്. മറ്റുള്ളതൊക്കെ ഭഗവാന്റെ അവതാരങ്ങളാണ്. പിന്നെന്താണ് കൃഷ്ണ ഇപ്പൊ വിശ്വരൂപം നമുക്ക് കാണിച്ചു തന്നപ്പോഴും ആ വിശ്വരൂപം എങ്ങനെയുള്ളതാണ്? അത് നിലനിൽക്കുന്നതല്ല ആ വിശ്വരൂപം, അല്ലെ? ആ വിശ്വരൂപത്തെ ആരും ആഗ്രഹിക്കുന്നില്ല. നമ്മൾ ആഗ്രഹിക്കുന്നത് എന്താണ്? ഭഗവാന്റെ ഈ വിശ്വരൂപത്തെ കാണാനാ. അതുകൊണ്ട് തന്നെ ആ വിശ്വരൂപം എന്താ പറഞ്ഞ ആവിർഭവിച്ച് പെട്ടെന്ന് തന്നെ ഇല്ലാതാവുന്നതാണ് ആ ഒരു രൂപത്തിന്റെ പ്രത്യേകത. എന്നാൽ മറ്റ് അവതാരങ്ങളൊക്കെ ഉണ്ട് ഭഗവാന്റെ. മറ്റുള്ള അവതാരങ്ങളൊക്കെ എങ്ങനെയാണ് ഇരിക്കുന്നത്? അത് സ്ഥായിയായിട്ട് നിലനിൽക്കുന്നുണ്ട്, അല്ലെ? മറ്റുള്ള എല്ലാ അവതാരങ്ങളും. ഈ വിശ്വരൂപം നമുക്ക് എവിടെയും നമ്മള് കണ്ടിട്ടില്ല, അല്ലെ? വിശ്വരൂപം ഇങ്ങനെ നമുക്ക് ഭഗവാൻ കാണിച്ചു കൊടുത്തത് മാത്രമേ നമുക്ക് അർജുനൻ പറഞ്ഞതാണ് നമ്മൾ അറിയുന്നത്. അപ്പൊ അത് വന്നു പോയി, അത്രയേ ഉള്ളൂ. അത്ര സമയം അതിന് കൊടുത്തിട്ടുള്ളൂ. എന്നാൽ ഭഗവാന്റെ ശ്യാമസുന്ദര രൂപം അതും അതേപോലെ തന്നെ ഭഗവാന്റെ മറ്റുള്ള അവതാരങ്ങളും അതൊക്കെ സ്ഥായിയായിട്ട് നിലനിൽക്കുന്നതാണ്. ഇത് വന്നു പോയി, അങ്ങനെയാണ് അതിന്റെ ഒരു സമയം ഉണ്ടായിരിക്കുന്നത്. ആവിർഭവിച്ചു, തിരോഭവിച്ചു. അതായത് പ്രപഞ്ചം ഉണ്ടാവുമ്പോ എങ്ങനെ പ്രപഞ്ചം ഉണ്ടാവുന്നു, പിന്നെ അത് ഇല്ലാതാവുന്നു, അല്ലെ? അതേപോലെ അത്രയും സമയം മാത്രമേ ഇവിടെ വിശ്വരൂപം കാണിച്ചു കൊടുത്തിട്ടുള്ളൂ. പിന്നെന്താണ് പറയുന്നത്? വൈദിക സാഹിത്യത്തിൽ പറയപ്പെടുന്ന ചതുർഭുജ രൂപങ്ങളും മറ്റും ആദിമമായ ദ്വിഭുജ കൃഷ്ണ രൂപത്തിൽ നിന്ന്. അപ്പൊ എല്ലാം ഉത്ഭവിച്ചത് ഭഗവാനിൽ നിന്നാണെന്ന് നമുക്ക് ഇവിടെ വിശ്വരൂപം കണ്ടപ്പോ തന്നെ മനസ്സിലായില്ലേ? അറിയാത്തവർക്കൊക്കെ വേഗം മനസ്സിലാക്കാണ്. 55-ാമത്തെ മത്കർമ്മ കൃന്മത് പരമോ മദ്ഭക്ത സംഘവർജിത നിർവൈര സർവഭൂതേഷു യസാമാമേതി പാണ്ഡവ. പ്രിയ അർജുന, എന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാമ്യകർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും എന്നെ ജീവിതത്തിന്റെ പരമലക്ഷ്യമായി കരുതുകയും സർവഭൂതങ്ങളോടും സുഹൃത്ത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ തന്നെ പ്രാപിക്കും. ഇവിടെ 55-ാമത്തെ ശ്ലോകത്തിലാണ് പറയുന്നത്. എന്താണ്? മത് കർമ്മ കൃന്മത് പരമോ. എനിക്ക് വേണ്ടിയിട്ട് കർമ്മം ചെയ്യാൻ, ഭഗവാന് വേണ്ടിയിട്ട് കർമ്മം ചെയ്യാനാണ് പറയുന്നത്, അല്ലെ? മത് കർമ്മ കിന്മത് പരമോ മത് ഭക്ത സംഘവർജിത നിർവൈര സർവഭൂതേഷു യസാം ആമി ഇതി പാണ്ഡവ. പ്രിയ അർജുന, എന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാമ്യകർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ ഭഗവാന് വേണ്ടി കർമ്മം ചെയ്യൂ എന്നാണ് പറയുന്നത്. എന്നിട്ട് എന്താണ്? എന്റെ ജീവിതത്തിന്റെ പരമലക്ഷ്യമായി എന്നെ ജീവിതത്തിന്റെ പരമലക്ഷ്യം. അപ്പൊ നമ്മുടെ ജീവിതത്തിന്റെ പരമലക്ഷ്യമായിട്ട് ആരെ കാണണം? ഭഗവാനെ കാണണം, അല്ലെ? അതുപോലെ സർവഭൂതങ്ങളോടും, നമ്മൾക്ക് ചുറ്റുമുള്ള എല്ലാവരോടും എങ്ങനെയാണ് പെരുമാറേണ്ടത്? സുഹൃത്ത് രൂപേണ പെരുമാറണം. അങ്ങനെ ചെയ്യുന്ന ഭക്തൻ എന്താവെന്ന് പറയുന്നത്? നിശ്ചയമായും ഭഗവാനെ തന്നെ പ്രാപിക്കും എന്നുള്ളത് ഈ 55-ാമത്തെ ശ്ലോകത്തില് പറഞ്ഞു തരികയാണ്, അല്ലെ? അപ്പൊ നമ്മുടെ ശ്രീലപ്രഭാതർ അങ്ങനെയായിരുന്നു. അതുകൊണ്ടൊക്കെയാണ് നമുക്കിപ്പോ ഈ ഒരു ഭഗവാനെ പറ്റിയിട്ടൊക്കെ നമുക്ക് കേൾക്കാൻ ഇത്രയും മനോഹരമായിട്ട് എല്ലാ വിവർത്തനങ്ങളും ഭാവാർത്ഥവും തന്നിട്ട് നമുക്ക് ഈ ഭഗവത്ഗീത യഥാരൂപം തന്നെ തന്നിരിക്കുന്നത് അദ്ദേഹത്തിന്റെ കാരുണ്യം, അല്ലെ? കാരണം എന്താ? അദ്ദേഹം അങ്ങനെ നമ്മുടെ അർജുനോട് ഭഗവാൻ പറഞ്ഞു കൊടുത്ത വിധത്തിലുള്ള ഒരു ഭക്തനായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഭഗവാനെ പ്രാപിച്ചിട്ടുണ്ട്. അതാണ് നമുക്ക് ഇങ്ങനെയുള്ളതൊക്കെ ലഭിച്ചത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും ചോദിക്കാനോ പറയാനുണ്ടോ? ഹരേ കൃഷ്ണ. അതൊന്നും മിണ്ടുന്നില്ലല്ലോ. നമുക്ക് ചോദ്യം നോക്കാം. ആദ്യത്തെ ചോദ്യം എന്തായിരുന്നു? അർജുനൻ എന്തുകൊണ്ടാണ് വിശ്വരൂപം കാണാൻ ആഗ്രഹിച്ചത്? ഇതായിരുന്നു ചോദ്യം 1. ആരുല്ലേ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആരൊന്നും പറയുന്നില്ലല്ലോ. അറ്റൻഡൻസ് ഇടാ മാതാജി. അറ്റൻഡൻസ് ഇപ്പഴാ വന്ന ലിങ്ക്. പരമഗുഹ്യങ്ങളായ ആധ്യാത്മിക വിഷയങ്ങളെ കുറിച്ച് അങ്ങ് എനിക്ക് ദയാപൂർവം നൽകിയ ഉപദേശങ്ങൾ കേട്ടതിനാൽ എന്റെ വ്യാമോഹങ്ങൾ ഇപ്പോൾ തീർന്നു.
അതല്ല. ശരിക്കും അതിന്റെ ഇത് പറയണ എന്താണെന്ന് വെച്ചാല്, അർജുനൻ എന്തുകൊണ്ടാണ് വിശ്വരൂപം കാണാൻ അർജുനന് ആഗ്രഹമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ വിശ്വരൂപം കാണണമെന്ന്. വിശ്വരൂപം കാണാൻ ആഗ്രഹിച്ചത് എന്തുകൊണ്ടാണെന്ന് വെച്ചാല്, ഇനി ഈ മനുഷ്യന്മാര് എന്താ പറയാ, മനുഷ്യന്റെ ഒരു ഇതായിട്ടാണ് അല്ലെ ഭഗവാനെ കാണുന്നത്. അപ്പൊ മറ്റുള്ള സാധാരണ ജനങ്ങൾക്ക് ഒരു ഇത് വരുന്നതാണ് അവിടെ, എന്താ പറയാ, ആ രൂപത്തിനായിട്ട് അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റണില്ല അല്ലെ. അങ്ങനെയുള്ള ആ എന്താ പറയാ, എന്താ പറഞ്ഞു തരാ ഞാന്, അവർക്ക് മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. അതാണ് സാധാരണ മറ്റുള്ള ജനങ്ങളൊക്കെ അത് ആ ഒരു രൂപത്തെ അല്ലെങ്കിൽ ഭഗവാൻ ആരാ എന്നുള്ളതൊന്നും അവർക്ക് മനസ്സിലാവാത്തതുകൊണ്ട് ആ ഭഗവാൻ എന്താണ് എന്നുള്ളത് മനസ്സിലാക്കി കൊടുക്കണം. അതിനു വേണ്ടിയിട്ടായിരുന്നു ഈ വിശ്വരൂപം എടുത്തത്. അവരോട് അതിനെ പറ്റിയിട്ട് പിന്നെ നമുക്ക് എന്താ പറയാം, അവര് ഇനിയിപ്പോ കുറച്ചു കാലം കഴിയുമ്പോൾ നമ്മുടെ അടുത്ത് തന്നെ ചിലപ്പോ വന്നിട്ട് ആരെങ്കിലും പറയും ഞാൻ ഭഗവാനാണ് കൃഷ്ണനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ചിലപ്പോ രൂപത്തിലൊക്കെ വരും. അപ്പൊ നമുക്ക് എന്ത് പറയാൻ പറ്റും, എന്ന ഒരു കാര്യം ചെയ്തു, നിങ്ങൾ വിശ്വരൂപം കാണിച്ചു തരൂ. അതെ, അപ്പൊ അവർക്ക് ആ വിശ്വരൂപം കാണിച്ചു തരാൻ പറ്റുകയാണെങ്കിൽ അവരെ നമുക്ക് അംഗീകരിക്കാം അല്ലെ. അല്ലാണ്ട് നമുക്ക് പറ്റില്ല. അപ്പൊ അതൊക്കെയാണ് പറയണത്. പിന്നെന്താണ് മാതാജി, ഈ വിശ്വരൂപം കാണാൻ അർജുൻ ആഗ്രഹം ഉണ്ടായിരുന്നില്ലേ ശരിക്ക്? ശരിക്കും വിശ്വരൂപം കാണാൻ ആഗ്രഹം ഉണ്ടായിരുന്നില്ല പ്രഭു. വിശ്വരൂപം അങ്ങനെ ഒരു ആഗ്രഹം ഒരു ഭക്തന്, ശരിയായ ഭക്തൻ ആ രൂപം ആഗ്രഹിക്കില്ല എന്നുള്ളതാണ് പറയുന്നത്. ഒരു ഭക്തൻ ആഗ്രഹിക്കുക എപ്പോഴും ആ ശ്യാമസുന്ദരമായ രൂപമാണ്. പക്ഷെ മറ്റുള്ളവർക്ക് അവരുടെ ആ ഒരു ഇത് മാറ്റി കൊടുക്കണം. അതിനു വേണ്ടിയിട്ടാണ്. അവർക്ക് അതിൽ വിശ്വാസം ഉണ്ടാക്കണ്ടേ, മറ്റുള്ളവർക്ക് ആ ഒരു വിശ്വാസം വരുത്താൻ വേണ്ടിയിട്ട്. സാധാരണ മനുഷ്യനാണ് എന്ന നിലയിലാണ് അവരൊക്കെ കരുതി നടക്കുന്നത്. അപ്പൊ അവർക്ക് വിശ്വാസം ഉണ്ടാകാന്ന് വെച്ചാൽ ഭഗവാൻ അങ്ങനെ തന്നെ വന്നാലേ പറ്റുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് ആ രൂപം കാണണമെന്ന് ആഗ്രഹിച്ചത് എന്നാണ് പറയുന്നത്. പക്ഷെ അതില് 3-ാമത്തെ അധ്യായത്തില് ഏവമേതത് യഥാർത്ഥ മാമാത്മാനം പരമേശ്വര ദൃഷ്ടുമിച്ഛാമി തേ രൂപമൈശ്വര്യം പുരുഷോത്തമ, അങ്ങയുടെ രൂപം കാണാൻ എനിക്ക് അതിയായ കൊതിയുണ്ട് എന്ന് പറയുന്നതായിട്ടൊരു ഭാഗം. ആഗ്രഹം അത് വിശ്വരൂപം കാണാന്ന് പറയണില്ലല്ലോ അവിടെ. ഇപ്പൊ ഇവിടെ പറഞ്ഞതും ഭഗവാനെ ആ രൂപത്തിൽ കാണാൻ ആഗ്രഹിച്ചിട്ടല്ല എന്നാണ് നമുക്ക് പറഞ്ഞു തരുന്നത് നമ്മുടെ ആചാര്യന്മാരൊക്കെ. അത് ഇങ്ങനെ ഈ ഒരു അതുകൊണ്ടാണ് മറ്റുള്ളവർക്ക് വിശ്വാസം ഉണ്ടാക്കണം. ഭഗവാനെ കാണണ്ടെന്ന് അദ്ദേഹത്തിന് ആഗ്രഹം ഇല്ലാണ്ടിരിക്കില്ലല്ലോ. ഭഗവാന്റെ ആ ശ്യാമസുന്ദര രൂപം എപ്പോഴും കാണുന്ന ചതുർഭുജ രൂപം കണ്ടപ്പോഴും ആ ശ്യാമസുന്ദര രൂപത്തിന് വേണ്ടിയിട്ട്. അപ്പൊ ഏതൊരു ഭക്തനും ആഗ്രഹിക്കുന്നത്, ഭക്തന്മാരെപ്പോഴും ആ ശ്യാമസുന്ദര രൂപം കാണാൻ മാത്രമേ ആഗ്രഹിക്കുള്ളൂ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ദ്രഷ്ടുമിച്ഛാമി തേ രൂപമൈശ്വര്യം, അവിടത്തെ വിശ്വരൂപം കാണാൻ ആഗ്രഹം എന്നല്ലേ മാതാജി അതിന്റെ അർത്ഥം? അത് പ്രഭു, അത് എന്തിനു വേണ്ടിയാണ് എന്ന് നമ്മൾ അതിന്റെ അദ്ദേഹം പറഞ്ഞത് അങ്ങനെ പറഞ്ഞെങ്കിലും അത് എന്തിനു വേണ്ടിയാണ് എന്നാണ് അവിടെ ചോദ്യം വരുന്നത്. എന്തിനു വേണ്ടിയിട്ടായിരിക്കും എന്നുള്ളതാണ്. അർജുനൻ എന്തിനാണ് ആ വിശ്വരൂപം കാണാൻ ആഗ്രഹിച്ചത് എന്നാണല്ലേ ചോദ്യം. അപ്പൊ അത് നമ്മൾ എന്താ മനസ്സിലാവും, ഒരു ഇതിൽ തന്നെ പറയുന്നുണ്ട്, ഒരു ഭക്തന്മാര് ഒരിക്കലും ആ രൂപം ആഗ്രഹിക്കില്ല കാണാനെന്ന്. പിന്നെന്താണ്, അപ്പൊ എന്തിനു വേണ്ടിയാണെന്ന് പറയുമ്പോഴാണ് ഈ ഒരു ഇത് പറയണത്. ഭഗവാന്റെ ആ രൂപം കണ്ടിട്ട് മറ്റുള്ളവർ ഇനി കുറെ കഴിയുമ്പോൾ പല വിധത്തിൽ ഇപ്പോ തന്നെ ഞാൻ ഭഗവാനാണ് അല്ലെങ്കിൽ അവതാരങ്ങളാണെന്ന് പറഞ്ഞിട്ട് ഇപ്പോ തന്നെ പലരും നടക്കുന്നുണ്ടല്ലോ. അപ്പൊ ഇനി അങ്ങനെ ഒരു കാലം വരുമ്പോ മറ്റുള്ളവർക്ക് അത് ചോദിക്കാം അവരുടെ അടുത്ത്. അതിനെല്ലാം കൂടി വേണ്ടിയാണ് എന്നാണ് ഇതിന്റെ ഭാവാർത്ഥത്തിലൊക്കെ പറയുന്നത് പ്രഭു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭു. അടുത്ത ക്വസ്റ്റ്യൻ, കൃഷ്ണന്റെ മറ്റ് അവതാരങ്ങളുടെ പ്രത്യേകത എന്താണ്? ഹരേ കൃഷ്ണ. കിട്ടുന്നില്ലേ? ലാസ്റ്റ് പറഞ്ഞതായിരുന്നു ഞാൻ ആ ഒരു കാര്യം. അതെന്നും നിലനിൽക്കുന്നതാണ്. അതെ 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 അതെ. വിശ്വരൂപം ആവിർഭവിച്ചു അതപ്പൊ തന്നെ ഇല്ലാതാവുന്നതാണ് അല്ലെ. എന്നാൽ മറ്റു അവതാരത്തിന്റെ ഒക്കെ രൂപങ്ങൾ എപ്പോഴാണ് സ്ഥിതി, അത് നിലനിന്ന് പോണതാണ് അല്ലെ, സദാ സ്ഥിതി ചെയ്യുന്നു എന്നാണ് പറയുന്നത്. മനസ്സിലായില്ലോ?
മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, സഞ്ജയൻ കണ്ട വിശ്വരൂപ എങ്ങനെയാണ് ധൃതരാഷ്ട്രക്ക് ഉപമിച്ചു കൊടുത്തത്? എന്തിനോട് ഉപമിച്ചിട്ടാണ് കൊടുത്തത് എന്ന ചോദ്യം. 1000 സൂര്യന്മാർ ഒരേ സമയം ഇരിക്കുകയാണെങ്കിൽ ഉളവാകുന്ന പ്രകാശത്തോട് തുല്യമായിരുന്നു ആ വിശ്വാസം ഭഗവാൻ. അതെ, 1000 സൂര്യന്മാര് ഒരേ സമയം ഉദിക്കുമ്പോൾ ഉണ്ടാവുന്ന ആ പ്രഭാപൂരത്തോട് അല്ലെ, അതിനോടാണ് ഉപമിച്ചത്. പിന്നെന്താണ് പറയുന്നത് നാലാമത്തെ ഇതിൽ പറയുന്നത്? ശ്ലോകം 26, 27 ഭഗവാൻ അർജുനോട് എന്താണ് പറയുന്നത്? 26, 27 ധൃതരാഷ്ട്രപുത്രരും അവരെ സഹായിക്കുന്ന രാജാക്കന്മാർ ദ്രോണർ, കർണൻ എന്നിവരും നമ്മുടെ പ്രമുഖന്മാരുമെല്ലാം അങ്ങയുടെ ഭീകരങ്ങളായ വായുകൾ വേഗത്തിൽ കടക്കുകയാണ്. ആ ദംഷ്ട്രാങ്ങൾക്കിടയിൽ ചിലരുടെ ശിരസ്സുകൾ ചതഞ്ഞ വീഴും. അതെ, ധൃതരാഷ്ട്ര പുത്രന്മാരും അതുപോലെ അവരെ സഹായിക്കുന്ന രാജാക്കന്മാരും ഭീഷ്മര്, ദ്രോണര് ഇവരെല്ലാവരും ഇങ്ങനെ ഭഗവാന്റെ വായിലേക്ക് ഇങ്ങനെ പോകുന്നത് കാണുന്നു. അതേപോലെ ദംഷ്ടകളുടെ ഇടയിൽ പെട്ടിട്ട് പലരും ചതഞ്ഞരയുന്നത് കാണുന്നു. ശ്ലോകം 32 ഭഗവാൻ അർജുനോട് എന്താണ് പറയുന്നത്? സമസ്ത ലോകങ്ങളെയും ഭരിക്കുന്ന കാലമാകുന്നു. ഞാൻ ഈ കാണുന്ന ജന നശിപ്പിക്കുവാനാണ്. എത്ര പറഞ്ഞ മതി മാതാജി? സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാണ് ഞാൻ എന്നാണ് ഈ 32ാമത്തെ ശ്ലോകത്തില് ഭഗവാൻ പറയുന്നത്. 33 എന്താണ് പറയുന്നത്? അർജുനനോട് ശത്രുക്കളെ ജയിച്ച് സമൃദ്ധമായ രാജ്യം ഭരിച്ചു വാഴാൻ. അതെ അതെ. അവരെ എന്താണ് അതിന് പറയാൻ കാരണം? ഇവരെല്ലാം നേരത്തെ ഞാൻ കൊന്നു കഴിഞ്ഞു. വധിച്ചു കഴിഞ്ഞു. നീ ഒരു നിമിത്തം ഇവരെല്ലാം നേരത്തെ തന്നെ കൊല്ലപ്പെട്ട് കഴിഞ്ഞു. നീ ഒരു അർജുനൻ എന്നോട് പറയുന്നത്, നീ ഒരു സവ്യസാചി, നീ ഒരു ആയുധം മാത്രമാണ്. അതന്നെ. പിന്നെ 52 ശ്ലോകത്തില് സുദൂർദർശം എന്ന് പറഞ്ഞിട്ട് ഒരു വേർഡ് പറയുന്നുണ്ട്. അതിന്റെ അർത്ഥം എന്താണ്? 52 കാണുവാൻ വളരെയധികം പ്രയാസമുണ്ട്. അതെ, ദേവന്മാർക്ക് ഇതിനെ പ്രയാസമുള്ളതാണ്. ഏത് രൂപം? വിശ്വരൂപം അല്ല, ശ്യാമസുന്ദര രൂപം. ശ്യാമസുന്ദര രൂപമാണ്. അതെല്ലാവർക്കും ദർശിക്കാൻ ലഭിക്കുന്നതല്ല എന്ന് അതിൽ പറയുന്നുണ്ട് അല്ലേ? അല്ലാണ്ട് വിശ്വരൂപം ആർക്കാ കാണണ്ട? അത് നമുക്ക് സാധാരണ ഒരു ഭക്തന്മാർ ആഗ്രഹിക്കുന്ന രൂപമല്ല. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? സുദൂർദർശം ഇതം എന്ന് പറയുന്നത് ആ രൂപമാണ് പറഞ്ഞത്. അത് ആ ദ്വിഭുജ രൂപം, ശ്യാമസുന്ദര രൂപം. 54 ഭഗവാനെ എങ്ങനെയാണ് അറിയാൻ കഴിയുക എന്ന് പറയുന്നുണ്ട് 54ാമത്തെ ശ്ലോകത്തിൽ. ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ എന്നെ അറിയാനും കാണാനും പ്രാപിക്കുവാനും കഴിയുകയുള്ളൂ. അതെ, ഭക്തിയില് ഏകാഗ്ര, അതായത് പ്രേമാഞ്ജന ചുരിത ഭക്തി വിലോചനേന അല്ലെ, ആ പ്രേമാഞ്ജനം എഴുതിയ കണ്ണുകളോടെ ഏകാഗ്രമായിട്ട് വേണം നമ്മള് കാണാന്. 55 എന്താണ്? 55 ഇങ്ങനെയുള്ള ഭക്തൻ ഭഗവാനെ പ്രാപിക്കുമെന്നാണ് പറയുന്നത്. എന്നിൽ അർപ്പിച്ച് കർമ്മങ്ങൾ ചെയ്യുന്ന പ്രാപിക്കലാണ് പരമകൃഷ്ണൻ. സകല ഭക്തിയുള്ളവരായിരിക്കണം. ആസക്തി ഉപേക്ഷിച്ചവനും സകല ജീവികളിലും വൈരമില്ലാത്തവനുമായവനും പതിക്കുന്നവനും ആയിരിക്കണം. എന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുക. എല്ലാ കാമ്യകർമ്മങ്ങളും ഊഹാഭാവങ്ങളും എല്ലാ മാലിന്യങ്ങളും ഒന്നും കൂടാതെ എനിക്ക് വേണ്ടിയിട്ട് കർമ്മം ചെയ്യാൻ, അങ്ങനെയുള്ള ഭക്തൻ. പിന്നെ സർവഭൂതങ്ങളിലും സുഹൃത് രൂപേണെ മനസ്സിലാക്കുക. ഇതിങ്ങനെയുള്ള ഭക്തനെയാണ് പറയുന്നത്. ഹരേ കൃഷ്ണ.